അതെ അതെ കേറിയിട്ടുണ്ട്. ഓം നമോ ഭഗവതേ വാസുദേവായ. മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ എന്റെ പേര് കൃഷ്ണദാസ്. വാസുദേവായ. ഞാൻ ഇന്നലെ കേറിയിട്ടുണ്ടായിരുന്നു. ഹരേ കൃഷ്ണ മാതാജി കയറി, എല്ലാരും മ്യൂട്ടായിരിക്കണേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്യുതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. हरे कृष्णा ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള 18 ദിവസത്തെ ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെൽക്കം ടു വൺ ആൻഡ് ഓൾ. അപ്പോ നമ്മൾ ഇന്നലെ അധ്യായം 1 കണ്ടു അല്ലെ. അധ്യായം 1 കാര്യമായിട്ട് ഭഗവാന്റെ കോൺട്രിബ്യൂഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. അതില് മഹാഭാരത യുദ്ധത്തിന്റെ ആ പശ്ചാത്തലം നമ്മൾ കണ്ടു അല്ലെ. പിന്നെ യുദ്ധ കളത്തിൽ വെച്ചിട്ട് അർജുനൻ വിവശനായി പോയത് നമ്മൾ കണ്ടു അല്ലെ. അവസാനം വിവശനായ അർജുനൻ വില്ലും ശരവും ഒക്കെ താഴെ ഇട്ടിട്ട് തേർത്തട്ടിലിരുന്നു. ഞാൻ ഇനി യുദ്ധമൊന്നും ചെയ്യണില്ല, എന്നെ അവര് നിരായുധനായിട്ട് നിൽക്കുന്ന എന്നെ അവര് വധിച്ചോട്ടെ, അല്ലാതെ ഞാൻ ഈ ബന്ധുക്കളെ, പിതാമഹൻ, പൂജനീയരായവരെ, ഗുരുക്കന്മാരെ, അവരെ ഒന്നും വധിക്കാൻ ഞാൻ ആളല്ല എന്ന് തീർത്ത് പറഞ്ഞുകൊണ്ട് അർജുനൻ അല്ലെ യുദ്ധത്തിൽ നിന്ന് പിൻവാങ്ങാനുള്ള ആ ഒരു സ്റ്റേജിലാണ് നിൽക്കുന്നത്. അത്രയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. അപ്പോഴ് വിജയ ചിഹ്നങ്ങളായിട്ട് പാണ്ഡവരാണ് യുദ്ധത്തിൽ ജയിക്കുന്നത്. കാരണം ഭഗവാൻ അവരുടെ കൂടെ ഉണ്ട് അല്ലെ. അതുകൊണ്ട് അവർക്കേ ജയം ഉണ്ടാവുള്ളൂ. അപ്പോ അതിന്റെ 9 വിജയ ചിഹ്നങ്ങളായിട്ട് ശ്രീല പ്രഭുപാദ് നമുക്ക് പറഞ്ഞു തന്നത് എന്തൊക്കെയാണെന്ന് ആരാ പറയാ? ഇന്നലെ നമ്മൾ കണ്ടതാണ്. ആരാ പറയാ? ധർമ്മക്ഷേത്ര, ധർമ്മക്ഷേത്രം, രഥം, ദേവദത്ത്, അതെ, കപിധ്വജം, കപിധ്വജ്, ശംഖനാദം, ഗാണ്ഡീവം, യക്തജീവിക, അതെ. അങ്ങനെയുള്ള 9 ലക്ഷണങ്ങൾ അവരുടെ കൂടെ, പാണ്ഡവരുടെ കൂടെ ഉണ്ട്. അതുകൊണ്ട് വിജയം പാണ്ഡവർക്ക് തന്നെ എന്ന്. അപ്പൊ അർജുനൻ യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറയുന്നതിന് 5 കാരണങ്ങൾ നമ്മൾ കണ്ടു. അതെന്തൊക്കെയാണ്? മൃദുല ഹൃദയത്വം, ഭൗതിക സുഖാനുഭവം, പാപം, കുടുംബ പരമ്പര, ഡിസിഷൻ മേക്കിംഗ് പറ്റണില്ല അല്ലേ അർജുനന്. അതൊക്കെയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. അപ്പൊ ഇന്നത്തെ രണ്ടാമത്തെ അധ്യായം ഉണ്ടല്ലോ, വളരെ പ്രധാനപ്പെട്ട അധ്യായമാണ്. വളരെ ശ്രദ്ധയോടെ നമ്മൾ പഠിക്കേണ്ട അധ്യായം. അവിടെ ഈ ഫുൾ ഭഗവത്ഗീതയിലുള്ള സംഗ്രഹമാണ്, ഇതിന്റെ സാരാംശമാണ് ഈ 2-ാം അധ്യായം എന്ന് പറയുന്നത്. അതുകൊണ്ട് സശ്രദ്ധം ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ക്ഷത്രിയ വീര്യം നശിച്ച അർജുനൻ ധർമാധർമ്മങ്ങൾ അറിയാതെ വന്ന വേളയില്
ഭഗവാനെ ശരണാഗതി അടയുന്നുണ്ട്. ഈ അധ്യായത്തിലൂടെ നമുക്ക് കാണാം. ഭഗവാൻ ഇവിടെ ആത്മതത്വം ഉപദേശിക്കാൻ തുടങ്ങുകയാണ് അർജുനന്. 11ാമത്തെ ശ്ലോകം മുതല് ഭഗവാന്റെ ആ ഉപദേശങ്ങള് നിർദ്ദേശങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ഈ ശരീരം നശ്വരമാണ്, നമുക്കറിയാം അല്ലെ? നശ്വരമായ ശരീരം, അതിനകത്തുള്ള ആത്മാവ്, ജീവൻ, ചേതന, അവബോധം, പ്രജ്ഞ എന്നൊക്കെ പല പേരുകളിൽ പറയും. അത് അനശ്വരമാണ്, ശാശ്വതമാണ് അല്ലെ? അതിനെക്കുറിച്ചൊക്കെ അടിസ്ഥാനപരമായിട്ടുള്ള വ്യത്യാസം വിവരിച്ചുകൊണ്ട് ഭഗവാന്റെ ഉപദേശം ആരംഭിക്കുകയാണ് 2ാമത്തെ അധ്യായം മുതല്. പുനർജന്മം എന്ന പ്രക്രിയ നമുക്കറിയാം. പിന്നെ ഭഗവത് പ്രീതിക്കായിട്ട് നിസ്വാർത്ഥ സേവനം എങ്ങനെ ചെയ്യണം, അങ്ങനെ അതിന്റെ സ്വഭാവം, ആത്മസാക്ഷാത്കാരം നേടിയ ഒരാളിന്റെ സവിശേഷതകള് എല്ലാം ഈ അധ്യായത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പൊ അർജുനനെ ബുദ്ധിയോഗത്തിലേക്ക് നയിക്കാൻ, അല്ലെങ്കിൽ ഭക്തി യോഗത്തിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇങ്ങനെ ആത്മതത്വം അപഗ്രഥിച്ച് പറയുന്നത്. ഇപ്പോ നമ്മളൊരു ടിപ്പിക്കൽ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, മുൻ പരീക്ഷകളിലെല്ലാം തിളങ്ങിയ ഒരു കുട്ടിയാണ് വിചാരിക്കുക. ഇപ്പൊ 10ാം ക്ലാസ്സിലെ പരീക്ഷ വിചാരിക്കുക, ഫൈനൽ എക്സാം വന്നു. അപ്പോഴ് കുട്ടി വിവശനായിട്ട് മാതാപിതാക്കളോട് പറയാണ്, എനിക്ക് ഒന്നും അറിയണില്ല, എല്ലാം മറന്നുപോയി എന്ന് പറയാണ്. അപ്പൊ ഈ മാതാപിതാക്കൾ എന്താ ചെയ്യുക? പറയും, ഇത്രയും നാള് നീ നല്ല മാർക്ക് വാങ്ങി തിളങ്ങിയ കുട്ടിയല്ലേ എന്ന് പറയുമ്പോഴ് ആ കുട്ടിക്ക് ഒരു എൻകറേജ്മെന്റ് ആയി അല്ലേ, വിഷാദമൊക്കെ മാറുന്നു. അതുപോലെയാണ് ഇവിടെ കൃഷ്ണൻ അർജുനനോട് പറയണത്. മനഃശാസ്ത്രപരമായിട്ടാണ് ഭഗവാൻ അർജുനനെ ഡീൽ ചെയ്യുന്നത്. പറയാണ്, നിനക്ക് എങ്ങനെ ഈ ശ്രേഷ്ഠമല്ലാത്ത കാര്യം, ദുഷ്കീർത്തികരമായ കാര്യം നിനക്ക് ചിന്തിക്കാൻ സാധിക്കുന്നു? ഞാൻ യുദ്ധം ചെയ്യില്ല, വിലാളി വീരനായ അർജുനനാണ് നീ അല്ലെ, നിനക്ക് എങ്ങനെ ഈ യുദ്ധം ചെയ്യില്ല എന്ന് പറയാൻ സാധിക്കുന്നു? ഇത്രയും നാളെ എല്ലാവരും നിന്നെ വാഴ്ത്തി അല്ലെ, ഏറ്റവും പരാക്രമിയായിട്ടുള്ള വിലാളി വീരൻ അർജുനൻ എന്ന് വാഴ്ത്തി. ഇപ്പൊ നീ ഭീരുവാണോ? ഞാൻ അറിയുന്ന അർജുനൻ ഇങ്ങനെയൊന്നും അല്ല എന്ന് കൃഷ്ണൻ പറയാണ്. അങ്ങനെ ആ അർജുനനെ ഒന്ന് കുലുക്കി ഉണർത്തുകയാണ് അല്ലെ, ഒരു സൈക്കോളജിക്കൽ അപ്രോച്ച്. അതാണ് ഇവിടെ ശ്രീകൃഷ്ണൻ ചെയ്യുന്നത്. അഭിമാനക്ഷതമുണ്ടാക്കുന്ന തരത്തിൽ പോലും അർജുനനോട് പറയുന്നുണ്ട്. നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. സ്ക്രീൻ ശരിയല്ലേ? അപ്പോ ഇവിടെ സാഖ്യയോഗം എന്നാണ് പേര്. പക്ഷെ പ്രഭുപാദ് പറയുന്നത് ഗീതാവിഷയ സംഗ്രഹം എന്ന്. ഈ ഭഗവത്ഗീതയിലുള്ള മുഴുവൻ വിഷയങ്ങളുടെയും സംഗ്രഹം അടങ്ങുന്ന 2ാം അധ്യായം പ്രധാനപ്പെട്ടത് നമുക്ക് നോക്കാം. അപ്പോ 3 ഭാവത്തിലാണ് ഓരോരുത്തരും ഭഗവാനെ സാക്ഷാത്കരിക്കുന്നത്. ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ എന്നുള്ള. അപ്പോ അത് എങ്ങനെയാണ്? ഭാഗവതത്തിൽ വരിയുണ്ട്, വദന്തി തത്വവിധിസ്തത്വം ജ്ഞാനമദ്വയം ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനിതി ശബ്ദത്തെ എന്നാണ്. ഓരോ വ്യക്തിയുടെയും ഈ ബോധമണ്ഡലത്തിന് പല തലങ്ങളുണ്ടെന്നാ പറയാ. ശരിക്കും പറയാ, മനുഷ്യര് തന്നെ 4 ലക്ഷം ടൈപ്പ് ഉണ്ടെന്നാ പറയാ. അത് അവരുടെ അവബോധത്തിന്റെ തലമനുസരിച്ചിട്ടാ അങ്ങനെ അവരെ വ്യത്യാസപ്പെടുത്തുന്നത്. 4 ലക്ഷം ടൈപ്പ്. ചിലർക്ക് ഗ്രാഹ്യശേഷി കൂടുതലുണ്ടാവും അല്ലെ, ചിലർക്ക് ഇന്റലിജൻസ് ഒക്കെ കൂടുതലുണ്ടാവും. അങ്ങനെ പല തരത്തിൽ നോക്കുമ്പോ 4 ലക്ഷം ടൈപ്പ് ആളുകളുണ്ട് എന്നാ പറയാം. അപ്പൊ ഓരോരുത്തരും ഈ ഭഗവത് സാക്ഷാത്കാരം എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇവിടെ. ഇപ്പൊ ചില പേര് ബ്രഹ്മൻ എന്നുള്ള ആ പ്രകാശത്തിനെ, ബ്രഹ്മജ്യോതിയെ സാക്ഷാത്കരിക്കും. മതി, അവർക്ക് അത്ര മതി, അവിടെ ഫുൾ സ്റ്റോപ്പായി. ചില പേരോ കുറച്ചും കൂടെ ആഴത്തില് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്നവര് ഭഗവാനെ പരമാത്മാവായിട്ട്, ആ ചതുർഭുജ രൂപിയായിട്ടുള്ള ആ പരമാത്മാവായിട്ട് കാണുന്നു. ചിലവരോ ആ ശ്യാമസുന്ദര രൂപത്തിലുള്ള ആ പ്രഭു ശ്രീകൃഷ്ണൻ ഭഗവാൻ എന്നുള്ള ആ രൂപത്തില് സാക്ഷാത്കരിക്കുന്നു. ഇപ്പൊ ബ്രഹ്മൻ, പരമാത്മാ, ഭഗവാൻ, അങ്ങനെ 3 സാക്ഷാത്കാരങ്ങളാണ് ഓരോരുത്തരും ചെയ്യുന്നത്. ഭക്തരുടെ ആ തലം അനുസരിച്ചിട്ട്, അവരുടെ സ്റ്റാറ്റസ് അനുസരിച്ചിട്ട്. അതിന്റെ ഒന്നും കൂടെ മനസ്സിലാവാനായിട്ട് ഒരു ഉദാഹരണത്തിലൂടെ പറയുകയാണെന്നുണ്ടെങ്കിൽ,
നമ്മളിപ്പോ സൂര്യൻ ഉദിച്ചു വരുമ്പോൾ അതിന്റെ സൂര്യരശ്മികൾ നമ്മൾ കാണുന്നുണ്ട് അല്ലേ? ഇപ്പൊ നമ്മള് ഒരു 5:30-6 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ പറയും, ആ സൂര്യൻ ഉദിക്കാറായി പറയൂ അല്ലേ? കുറച്ച് ഒരു ലാഞ്ചന വെളിച്ചത്തിന്റെ ആ സൂര്യകിരണങ്ങളുടെ അറിയുമ്പോ അതാണ് ബ്രഹ്മൻ എന്നുള്ള സാക്ഷാത്കാരം. പിന്നീട് ഭഗവാനെ സൂര്യനെ നമ്മൾ അടുത്തറിയുമ്പോഴെന്താണ്? സൂര്യമണ്ഡലം ദൃശ്യമാവാൻ പറ്റും അല്ലെ? അതാണ് പരമാത്മാഭാവം. എന്നാൽ മണ്ഡലത്തിന്റെ അകത്തോ ആദിത്യദേവനാണ് അല്ലെ? കുതിരകളെ പൂട്ടിയ വെള്ള കുതിരകളെ പൂട്ടിയ തേരിൽ പോകുന്ന സഞ്ചരിക്കുന്ന ആദിത്യ ഭഗവാനുണ്ട്. അതാണ് ഭഗവാൻ എന്നുള്ള സങ്കല്പം. ഒരു എക്സാമ്പിൾ പറയണതാണ് കേട്ടോ. സൂര്യൻ കിരണങ്ങള്, സൂര്യമണ്ഡലം, സൂര്യദേവൻ എന്നുള്ള പോലെ. ഹരേ കൃഷ്ണ. ഭഗവാൻ എന്നുള്ള വാക്ക് പരാശരമുനി നിർവചിച്ചിട്ടുണ്ട്. ആരാണ് പരാശരമുനി? വ്യാസദേവന്റെ പിതാവാണ്. അപ്പോ വ്യാസദേവരാണ് നമുക്ക് എല്ലാം വേദങ്ങൾ വ്യസിച്ചു, എല്ലാ പുരാണങ്ങള് ഉപനിഷത്തുക്കള് എല്ലാം ഉണ്ടാക്കി, ശ്രീമദ് ഭാഗവതം രചിച്ചു, എല്ലാം അല്ലെ? ഇപ്പൊ മഹാഭാരതത്തിന്റെ ഭാഗമായിട്ടുള്ള ശ്രീമദ് ഭഗവത്ഗീത, ഇതൊക്കെ നമ്മൾ പഠിക്കുന്നത് വ്യാസവിരചിതമായതാണ് അല്ലെ? അപ്പോ ആ വ്യാസദേവന്റെ പിതാവായിട്ടുള്ള പരാശര മുനിയാണ് ഭഗവാൻ എന്നുള്ള വാക്കിനെ നിർവചിച്ചിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. 6 ഐശ്വര്യങ്ങള്, ഷഡൈശ്വര്യ സമ്പൽ സമൃദ്ധനാണ് ഭഗവാൻ എന്നാ പറയാ. ഭഗവാൻ 64 ഐശ്വര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പ്രധാനപ്പെട്ടതാണ് നമ്മളിവിടെ നോക്കുന്നത്. എന്തൊക്കെയാണത്? സൗന്ദര്യം, സമ്പത്ത്, കീർത്തി, ശക്തി, ജ്ഞാനം, വൈരാഗ്യം. ഈ 6ന്റെയും പരിപൂർണതയിലുള്ള ആ വ്യക്തിയാണ് ഭഗവാൻ എന്ന് പരാശരമുനി നിർവചിച്ചിട്ടുണ്ട്. ഭഗവാൻ എന്നുള്ള വാക്ക് സൗന്ദര്യം, സമ്പത്ത്, കീർത്തി, ശക്തി, ജ്ഞാനം, വൈരാഗ്യം, ഷഡൈശ്വര്യ സമ്പൽ സമൃദ്ധനാണ് ഭഗവാൻ എന്ന്. ഹരേ കൃഷ്ണ. അപ്പോ ഭഗവാനെ നിർവചിച്ചിരിക്കുന്നത് പരാശരമുനി. അപ്പൊ നമ്മള് ഇനി കാണാണ് ഓരോരോ. ഹരേ കൃഷ്ണ. ഈ പ്രധാനപ്പെട്ടിട്ടുള്ള ഉജ്ജ്വലങ്ങളായിട്ടുള്ള ശ്ലോകങ്ങളാണ് 2ാം അധ്യായത്തിലുള്ളത്. അപ്പൊ അശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളുമായിട്ട് നിൽക്കുന്ന അർജുനനെ കണ്ടിട്ട് ഭഗവാൻ പറയാണ്, ഈ ജീവിതത്തിന്റെ മൂല്യം എന്തെന്നറിയുന്ന ഒരാൾക്ക് ചേർന്നതല്ല ഇത്, ഈ ഭീരുത്വം എന്ന് പറയാണ്. ഇത് നിനക്ക് ദുഷ്കീർത്തി ഉണ്ടാക്കും, ആണത്തമില്ലായ്മയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അഭിമാനക്ഷതം ഏൽപ്പിക്കുന്നുണ്ട് അർജുനനെ. അപ്പോള് പാവം അർജുനൻ പറയാണേ, മഹാത്മാക്കളായിട്ടുള്ള ഈ ഗുരുജനങ്ങളെ കൊല്ലുന്നതിലും നല്ലത് ഭിക്ഷയെടുത്ത് ജീവിക്കുന്നതാണ് കൃഷ്ണ എന്ന് അങ്ങനെ വിരക്തനായി. ഇനിയിപ്പൊ സന്യസിക്കാൻ പോണം, ആ റോളിലായി ഇപ്പോ അർജുനൻ. ഇപ്പോ നമ്മള് 7ാമത്തെ ശ്ലോകാണ് നമ്മൾ നോക്കുന്നത്. കാർപ്പണ്യദോഷോപഹത സ്വഭാവ പൃച്ഛാമി ത്വാം ധർമ്മ സമ്മൂഢചേതാ യേശ്രേയസ്യാനിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധിമാം ത്വാം പ്രപന്ന. ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. അർജുനൻ ആവശ്യപ്പെടുക, റിക്വസ്റ്റ് ചെയ്യാണ് അല്ലെ ഭഗവാനോട്. കാൽക്കൽ വീണ് പറയാണ്, ദൗർബല്യം എനിക്ക് വന്നു ചേർന്നിരിക്കണു കൃഷ്ണ, അതുകൊണ്ട് എനിക്ക് ആത്മനിയന്ത്രണം ഒന്നും കിട്ടുന്നില്ല, കൃത്യനിർവഹണം എന്താണെന്ന് അറിയുന്നില്ല അല്ലെ, ചെയ്യേണ്ടത് എന്താണ്, ചെയ്യരുതാത്തത് എന്താണ്, ഒന്നും ഈ തരുണത്തിൽ എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് അങ്ങ് തന്നെ പറഞ്ഞു തരൂ എന്ന് പറയാണ്. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലും. ഞാനിതാ തേരിന്നൊക്കെ താഴെ ഇറങ്ങി അല്ലെ, ശിഷ്യനാവുമ്പോ അങ്ങനെയാ, അത്ര വിനയഭാവത്തോടെയാണ് അല്ലെ തേരിൽ നിന്നൊക്കെ ഇറങ്ങി ഭഗവാന്റെ കാൽക്കൽ വീണുകൊണ്ട് പറയാണ്, ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി എനിക്ക് ഉപദേശം തന്നാലും. ഇപ്പൊ ഡിസിഷൻ മേക്കിംഗ് ഒന്നും എന്ത് ചെയ്യണം അറിയണില്ല അല്ലെ. ഇപ്പൊ ഭിക്ഷ എടുത്ത് ജീവിക്കണോ, സന്യാസത്തിന് പോണോ, ഈ യുദ്ധക്കളം വിട്ട് ഓടിപ്പോണോ, ഒന്നും അർജുനന് അറിയുന്നില്ല. അപ്പൊ മനസ്സിലാക്കി, ഒരു വ്യക്തിക്ക് ജീവിത ലക്ഷ്യം നിറവേറ്റാൻ ഉതകുന്ന വഴി കാട്ടിത്തരാൻ കഴിയുന്ന വിശ്വാസ്യനായ ഒരു ആധ്യാത്മിക ഗുരു ആവശ്യമാണ്, എല്ലാ വ്യക്തികൾക്കും ആവശ്യമാണ്. ഇപ്പൊ പ്രഭുപാദ് തന്റെ വിവർത്തനത്തിൽ പറയുന്നുണ്ട്, ആരും കൊളുത്താതെ തന്നെ ആളിക്കത്തുന്ന കാട്ടുതീ പോലെയാണ് ഈ ജീവിത പ്രശ്നങ്ങളൊക്കെ വരുന്നത്. നമ്മൾ ഓരോരുത്തരുടെ ജീവിതത്തിലും വരും. ഇപ്പൊ നാം ആഗ്രഹിക്കാതെ തന്നെ വിഭ്രാന്തികൾ വന്നു ചേരുകയാണ്.
അങ്ങനെ ആ വേളയിൽ സംഭ്രാന്തരായി പോകുമല്ലേ. ആ സമയത്ത് ശാസ്ത്രസമ്മതമായിട്ടുള്ള ഒരു പരിഹാരം ആരാ കാണിച്ചു തരിക? നമുക്ക് ഗുരുവാണ് കാണിച്ചു തരുന്നത്. ഇപ്പോ മനുഷ്യ ജന്മം എന്ന് പറയണത് അമൂല്യ സ്വത്താണ്. ഇപ്പോ ശ്രേഷ്ഠമായ മനുഷ്യ ജന്മം കിട്ടിയിട്ടുണ്ട് അല്ലെ. ഭഗവാനെ മനസ്സിലാക്കാൻ ആർക്കേ സാധിക്കുള്ളൂ? മനുഷ്യന് മാത്രമേ സാധിക്കുള്ളൂ അല്ലെ. മൃഗങ്ങളോട് ധർമ്മം എന്താണ്, സത്യം എന്താണെന്നൊക്കെ മൃഗങ്ങൾക്ക് അറിഞ്ഞുകൂടാ അല്ലെ. അങ്ങനെ നമുക്ക് കൈ വന്നിട്ടുള്ള ഈ അവസരം, ഈ മനുഷ്യ ജന്മം എന്നുള്ള ഈ ചാൻസ് ആണ് നമ്മുടെ. ആ അവസരം നമ്മൾ വേണ്ട വിധത്തിൽ ഉപയോഗിക്കണം. ഇപ്പൊ അർജുനന് മനസ്സിലായി, ജീവിതത്തിലെ ചുട്ടുനീറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് തന്റെ ജ്ഞാനം കഴിവുകൊണ്ടൊന്നും ആവില്ല എന്ന് അർജുനൻ മനസ്സിലാക്കി. ഭഗവാനിലെ ശരണാഗതി ചെയ്യാണ്. ഭഗവാനോട് പറഞ്ഞു, ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിക്കുകയാണ്, ദയവായിട്ട് എനിക്ക് വേണ്ട ഉപദേശം തരൂ എന്ന് പറയാണ്. അപ്പൊ ഭഗവാൻ പറയുന്നുണ്ട്, നീ ബുദ്ധിമാനാണ്, എങ്കിലും ആവശ്യമില്ലാത്തവയെ ചൊല്ലി ദുഃഖിക്കുകയാണ് നീ ചെയ്യണത്. നീയും ഞാനും ഒക്കെ എല്ലാ കാലവും ഉണ്ടായിരുന്നു. ഈ കാണുന്ന രാജാക്കന്മാരും ആരും ഇല്ലാതാവുകയില്ല എന്നൊക്കെ ഭഗവാൻ പറയാണ്. ഹരേ കൃഷ്ണ. 13ാമത്തെ ശ്ലോകത്തിലേക്ക് പോകുമ്പോ, ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തര പ്രാപ്തിർധീരസ്തത്ര ന മുഹ്യതി. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമമുണ്ടാവില്ല. പറഞ്ഞു കൊടുക്കാണ്, ഈ ആത്മാവ് ഒരിക്കലും നശിക്കാത്തതാണ് അർജുന, ഈ ശരീരത്തിന് മാത്രമേ നാശമുണ്ടാവുന്നുള്ളൂ. പറയാണ്, ശരീരസ്ഥനായ ആത്മാവ് അത് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കും അല്ലെ. നമ്മുടെ ശരീരത്തിന് മാറ്റങ്ങളുണ്ട് നല്ലതുപോലെ, അപ്പൊ ഒപ്പം ആത്മാവും അല്ലെ. അങ്ങനെ മരണശേഷം എന്താ ഈ ആത്മാവിന് സംഭവിക്കണത്? അത് മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യണത് ഈ ആത്മാവ്. അങ്ങനെ അത് അറിയുന്ന ആ സമചിത്തനായിട്ടുള്ള അല്ലെങ്കിൽ ബുദ്ധിമാനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാവില്ല. ഇപ്പൊ നമ്മള് ഒരു ബാലൻ അല്ലെങ്കിൽ ഒരു ശിശു 6 മാസം ഉള്ള കുട്ടിയായിരുന്നു, പിന്നെ ഒരു ബാലനായി 5 വയസ്സായി, നമ്മൾ കരയാറുണ്ടോ? ആ കുട്ടി ബാലനായി പോയിട്ടോ, ശൈശവം ഇല്ലാണ്ടായി പറയോ, കരയോ നമ്മള്? അതുപോലെ ഒരു ബാലൻ യൗവനത്തിലേക്ക് വന്നാൽ നമ്മൾ കരയില്ല അല്ലെ, നമ്മൾ സന്തോഷിക്കും. അത്രയേ ഉള്ളൂ. വാർദ്ധക്യത്തിലേക്ക് കടന്നു കഴിഞ്ഞ് പിന്നെ മരണം എന്നുള്ളത് അതിനെ പറ്റിയിട്ട് സമചിത്തനായ ഒരാൾ ദുഃഖിക്കില്ല, ഒരു വിഷമം അയാൾക്ക് ഉണ്ടാവില്ല എന്ന് പറയാണ്. ഇപ്പൊ പഞ്ചഭൂതാത്മകമാണ് നമ്മുടെ ശരീരം എന്നുള്ളത്. പഞ്ചഭൂതങ്ങളെ കൊണ്ട് ഉണ്ടാക്കിയ നശിക്കുന്നതാണ് നമ്മുടെ ശരീരം. ജഡവസ്തുവാണ് ശരീരം. അനശ്വരനായിട്ടുള്ള ഒരു ആത്മാവുണ്ട് അതിനകത്ത്. ആ ആത്മാവാണ് അതിന് ചേതന നൽകുന്നത്, ജീവൻ നൽകുന്നത്, പ്രജ്ഞ നൽകുന്നത്, അവബോധമുണ്ടാക്കുന്നത് എല്ലാം ആത്മാവാണ്. അപ്പോ എങ്ങനെയാണ് ഈ ആത്മാവ്? ആരെങ്കിലും ആത്മാവിനെ കണ്ടിട്ടുണ്ടോ? നമ്മുടെ ഋഷിമാർ ധ്യാനത്തിലൂടെ കണ്ടെത്തിയ അറിവാണ്. ഉപനിഷത്തുക്കൾ വിവരിക്കുന്നുണ്ട്. ശ്വേതാശ്വേതര ഉപനിഷത്തിൽ പറയുന്നുണ്ട്, ബാലാഗ്രശതഭാഗസ്യ ശതധാ കൽപ്പിതസ്യ ച ഭാഗോ ജീവസ്സ വിജ്ഞേയ സജാനന്ദ്യായ കൽപ്പത്തെ. അതായത് ഈ ആത്മാവ് എന്ന് പറയുന്ന അതിന്റെ ആ പ്രജ്ഞയുടെ വലിപ്പം എത്രയാണെന്നോ, ഈ നമ്മുടെ ഒരു കേശാഗ്രം എന്ന് പറഞ്ഞ മുടിയുടെ അറ്റം, കേശാഗ്രത്തിന്റെ 10,000-ൽ 1 അംശമാണ് ഈ ആത്മാവിന്റെ വലിപ്പം എന്നാണ്. അപ്പൊ ആത്മാവിന്റെ വലിപ്പം എത്രയാ? തലമുടിയുടെ അറ്റത്തിന്റെ 10,000-ൽ 1 ഭാഗം മാത്രമാണ്. ആത്മാവിനെ കുറിച്ച് തെളിവ് നൽകാനൊന്നും ആർക്കും സാധിക്കില്ല. ഇപ്പോ സ്നേഹം, വേദന, ഇതൊക്കെ എത്രയുണ്ട്? 1 കിലോ സ്നേഹം, അങ്ങനെയൊക്കെ ഒരു ക്വാണ്ടിറ്റിയിലൊന്നും പറയാനോ അവതരിപ്പിക്കാനോ സാധിക്കില്ല അല്ലെ, സ്നേഹം, വേദന എന്നുള്ളതൊക്കെ. അപ്പൊ ഋഷീശ്വരന്മാര് കണ്ടെത്തിയ, അനുഭവിച്ചറിഞ്ഞ അറിവാണത്. അവർക്ക്, ഋഷീശ്വരന്മാർക്ക്, നമ്മുടെ മുനിമാർക്കൊന്നും ലാബറട്ടറി ഒന്നും ഇല്ല അല്ലെ. ശാസ്ത്രജ്ഞന്മാര് കണ്ടുപിടിച്ച് പരീക്ഷണ നിരീക്ഷണം നടത്തിയിട്ട് അല്ലെ, ലാബറട്ടറിയിൽ കണ്ടുപിടിക്കുന്ന പോലെ അവർക്ക് ലാബറട്ടറി ഒന്നും ഇല്ല. അവരുടെ ലാബറട്ടറി എന്താ? മനസ്സാണ് അവരുടെ അല്ലെ. ശാസ്ത്രജ്ഞരുടെ പോലെ ലാബില് പരീക്ഷണ നിരീക്ഷണം നടത്തുക. ഇവിടെ ഓക്സിജൻ ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട് അല്ലെ, കണ്ടിട്ടൊന്നുമില്ല, ശാസ്ത്രജ്ഞര് കണ്ടുപിടിച്ചതാ, അതുകൊണ്ടാ നമ്മൾ വിശ്വസിക്കണത്. ഇപ്പോ ഇവിടെ
എന്താ പറയണേ, ഈ ജീവനൊപ്പം മനസ്സും സൂക്ഷ്മ ശരീരവും കൂടെ പുനർജന്മത്തിലേക്ക് മറ്റൊരു ശരീരം എടുക്കുന്നതിനേക്ക് പോകുന്നുണ്ട് എന്നും. എന്നാൽ ജീവനെ ആരും കണ്ടിട്ടില്ല. സ്കാൻ ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റുമോ? ഇല്ല, അല്ലെ? ജീവനെ ആരും കാണില്ല. ധ്യാനത്തിലൂടെ നമ്മുടെ ഋഷിമാര് കണ്ടെത്തിയ സത്യമാണ്, അനുഭവിച്ചറിഞ്ഞ സത്യം. അതാണ് ആത്മാവ്, അല്ലെ? ഇപ്പൊ ജീവന്റെ ഫൗണ്ടേഷൻ നോളജ് തന്നെ ആത്മാവാണ് ഞാൻ എന്നതാണ് ഒരു ഗുരു ആദ്യമായിട്ട് പഠിപ്പിക്കുക. ഞാൻ സച്ചിദാനന്ദ ആത്മാവാണ് എന്നാണ് പഠിപ്പിക്കുന്നത് ഒരു ഗുരു. മനുഷ്യജന്മം ശ്രേഷ്ഠമാണ് നമ്മൾ കണ്ടു. ഇവിടെ പഞ്ചഭൂതാത്മകമായിട്ടുള്ള ഫയർ, വാട്ടർ, സ്കൈ, എയർ, അല്ലെ? എർത്ത്, അല്ലെ? ഭൂമി, അഗ്നി, വെള്ളം, ആകാശം, വായു, ഇങ്ങനെ പഞ്ചഭൂതാത്മകമാണ്. ശരീരം നശിക്കുന്നതാണ്, അല്ലെ? എന്നാൽ അതിനകത്തുള്ള ആത്മാവ് ഒരിക്കലും നശിക്കാത്തതാണ്. ആ സ്പിരിച്വൽ സ്പാർക്ക് ആണത്, ഒരു സ്പാർക്ക് മാത്രമാണത്, അല്ലെ? എന്താ പറയാ, തന്മാത്ര. എത്രയും ചെറിയ ഒരു 1/10,000 ആണ് ഇതിന്റെ കേശാഗ്രത്തിന്റെ 1/10,000 മാത്രമാണ് ആ ആത്മാവിന്റെ വലിപ്പം. ആ ആത്മാവാണ് ഈ ശരീരത്തിന് വേണ്ടുന്ന ചേതനയെല്ലാം നൽകുന്നത്. ഇപ്പൊ പഞ്ചഭൂതാത്മകമായ ശരീരം, അതിൻ്റെ അകത്ത് നാശമില്ലാത്ത ശാശ്വതനായിട്ടുള്ള ആത്മാവുണ്ട്. ഇവിടെ അതന്നെയാണ് പറയുന്നത്. ഇപ്പൊ ഒരു കുട്ടി ജനിക്കുന്നുണ്ട്, അതിന്റെ ആത്മാവുണ്ട്, അല്ലെ? അതിന്റെ ശരീരം വളരുന്നുണ്ട്, ആത്മാവിന് മാറ്റമില്ല. ശരീരത്തിന് മാറ്റം ഉണ്ടാവുന്നുണ്ട്, അല്ലെ? വളരുന്നു, അല്ലെ? പ്രായപൂർത്തിയാവുന്നു, പിന്നീട് കുറെ പ്രവർത്തിക്കുന്നു, പിന്നീട് ക്ഷയിക്കുന്നു, പിന്നീട് മരിക്കുന്നു, അല്ലെ? ഒരു വ്യക്തി അങ്ങനെയാണ് പോകുന്നത്. ആത്മാവ് സെയിം ആണ്, അല്ലെ? ആത്മാവിന് ഒരു മാറ്റം ഇല്ല, ശരീരത്തിനാണ് മാറ്റങ്ങൾ ഉള്ളത്. അങ്ങനെ ഈ ശരീരം വീണ് മരണം അടയുമ്പോ ആ ആത്മാവ് മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇപ്പൊ ഇവിടെ ഒരു എക്സാമ്പിളും കൂടെ പറയാണ്. ഒരു കാറ് ഉണ്ട് വിചാരിക്കുക. അതിനൊരു ഡ്രൈവർ വേണം, എന്നാലേ അത് വേണ്ട രീതിയിൽ പ്രവർത്തിക്കുള്ളൂ, അല്ലെ? അതുപോലെ ആ കാറ്, നമ്മുടെ ശരീരമാകുന്ന യന്ത്രം, അതിനെ പ്രവർത്തിപ്പിക്കാൻ ഒരു ഡ്രൈവർ. അതാണ് ഈ ജീവൻ, ഈ ചേതന, ഈ പ്രജ്ഞ, അവബോധം എന്നൊക്കെ പല പല വാക്കുകളിൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, അല്ലെ? ആത്മാവ്, ഈ ജീവൻ പോയി എന്ന് പറയും, അല്ലെ? നമ്മള് സത്ത് പോയി പറയാ, അങ്ങനെയാ, ചത്തുപോയിന്ന്. ആ സത്ത് എന്ന് പറയുന്നത് എന്താ? ഈ ആത്മാവാണ് നമ്മളുടെ. ആത്മാവ് പോയാ പിന്നെ അങ്ങേര് പോയി എന്ന് പറയൂല്ലേ ആൾക്കാര്. അങ്ങേര് പോയിട്ടില്ലല്ലോ, അങ്ങേരുടെ ശരീരം ഇവിടെ ഉണ്ടല്ലോ, അല്ലേ? മരിച്ചു കിടക്കുമ്പോഴ് ശരീരം അവിടെ ഉണ്ട്, പിന്നെ എന്താ അദ്ദേഹം പോയി എന്ന് പറയണത്? അതിന്റെ അകത്ത് എന്തോ ഉണ്ടായിരുന്നു, അതാ പോയത്, അല്ലേ? അതുപോലെ മനസ്സിലാക്കണം. പിന്നെ നമ്മളുടെ ഈ പ്രപഞ്ചത്തിലെ 84 ലക്ഷം തരം ജീവജാലങ്ങള്, ജീവാത്മാക്കളുണ്ട്. വെള്ളത്തിനകത്ത്, മണ്ണിനടിയില്, അഗ്നിയുടെ അകത്ത് പോലും ജീവികളുണ്ട് എന്നാണ്. 84 ലക്ഷം തരം സ്പീഷീസ് ഉണ്ട് എന്നാണ് പറയണേ. അതിലൂടെയൊക്കെ ജനിച്ച് മരിച്ചിട്ടാണ് നമ്മൾക്ക് ഇന്നിപ്പോ ഈ ഒരു മനുഷ്യ ശരീരം ലഭിച്ചിട്ടുള്ളത്. നമ്മളുടെ കർമ്മഫലങ്ങൾക്കനുസരിച്ച് മോശമായ ജന്മങ്ങൾ എടുക്കാൻ നിർബന്ധിതരാവും, അതല്ലെങ്കിൽ നല്ല ജന്മങ്ങളാവും. അതൊക്കെ ഓരോരുത്തരുടെ കർമ്മഫലം അനുസരിച്ചാണ് വിവിധ ശരീരങ്ങൾ എടുക്കേണ്ടി വരുന്നത് ഓരോരോ ജന്മം കഴിയുമ്പോൾ. അപ്പൊ അതുപോലെ 84 ലക്ഷം സ്പീഷീസ് ആണ് ഈ പ്രപഞ്ചത്തിലുള്ളത്. അതിലേത് വേണമെങ്കിലും ആയിട്ട് നമുക്ക് ഇനിയും ജനിക്കാം. അതിലേതൊക്കെയോ ആയിട്ട് എത്രയോ തവണ കോടിക്കണക്കിന് ജന്മങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കാം, നമ്മൾക്കറിയില്ല, നമ്മളിപ്പോ ഈ മനുഷ്യ ശരീരത്തിലുള്ളത്. ഇപ്പൊ ഇവിടെ നോക്കൂ, ഇവിടെ ഒരു മാതാജി എന്താ ചെയ്യണേ? ഒരു കേജ് ഉണ്ട്, അല്ലെ? ഒരു പക്ഷി കൂടുണ്ട്. ആ പക്ഷിക്കൂടിനെ ഗോൾഡ് കളറുള്ള പെയിന്റ് ഒക്കെ അടിച്ച് വലിയ നന്നാക്കി വെച്ചു, അല്ലെ? പക്ഷെ അതിനകത്തുള്ള പക്ഷിയെ മൈൻഡ് ചെയ്തില്ല, അത് ചത്തുപോയി. ഇവിടെയാണെങ്കിലോ, ഈ പിക്ചറിലാണെങ്കിലോ കൂട് കുറച്ചൊക്കെ പഴയതാ, അല്ലെ? അതിനൊന്നും മെയിൻറ്റെയിൻ ചെയ്യാൻ നിന്നില്ല. പക്ഷെ ആ പക്ഷി വളരെ ആക്റ്റീവായിട്ട്, അല്ലെ? സ്മാർട്ടായിട്ടുള്ള പക്ഷി. അതുപോലെയാണ് നമ്മുടെ ഈ പുറമെ കാണുന്ന ഈ സ്ഥൂല ശരീരം ഉണ്ടല്ലോ, ഈ സ്ഥൂല ശരീരത്തിനെ അല്ല നമ്മൾ പരിപോഷിപ്പിക്കേണ്ടത്, അതിനകത്തുള്ള ആത്മാവിനാണ് പരിപോഷണം നമ്മൾ നൽകേണ്ടത്. അതെങ്ങനെ പറ്റും ആത്മാവിനെ പരിപോഷിപ്പിക്കാൻ? ഭഗവത് സേവനം ചെയ്യുക,
ഭഗവാനെ ആരാധിക്കുക, നാമം ജപിക്കുക, അങ്ങനെയൊക്കെ ചെയ്താലാണ് നമ്മളുടെ ആത്മാവിന് പരിപോഷണം കിട്ടുന്നത്. അതാ ഇവിടെ എക്സാമ്പിളിലൂടെ കാണിച്ചത് അല്ലെ. കൂടെ വൃത്തിയാക്കി നമ്മൾ ബ്യൂട്ടി പാർലറിലൊക്കെ പോയി കുറെയൊക്കെ മേക്കപ്പ് ഒക്കെ ചെയ്തത് കൊണ്ട് കാര്യമില്ല അല്ലെ. ആത്മാവിന് പോഷണം ലഭിക്കണം, എന്നാലാണ് ശ്രേയസ് ഉണ്ടാവുള്ളൂ. ഇപ്പൊ ഇവിടെ വേറൊരു എക്സാമ്പിൾ എന്താ, ഇപ്പോ നമ്മള് വീട്ടിലൊരു ചെറിയ ആൺകുട്ടിയാണ്. അപ്പൊ അവൻ പറഞ്ഞു എനിക്ക് സൈക്കിൾ ഓടിക്കണം. അപ്പൊ ചെറുതില് 3 വയസ്സുള്ളപ്പോ നമ്മള് 3 ചക്രമുള്ള വണ്ടി വാങ്ങി കൊടുക്കും അല്ലെ. പിന്നെ സ്കൂളിലായപ്പോ അവൻ പറഞ്ഞു എനിക്കിത് വേണ്ട, വേറെ സൈക്കിൾ വേണം എന്ന് പറഞ്ഞു. അപ്പൊ 2 ചക്രമുള്ള സൈക്കിൾ കൊടുത്തു അല്ലെ. പിന്നെ കോളേജിലെത്തിയപ്പോ അവൻ പറഞ്ഞു എനിക്ക് സൈക്കിൾ പറ്റില്ല, എനിക്ക് സ്കൂട്ടർ വേണം. ഓക്കെ, സ്കൂട്ടർ വാങ്ങി കൊടുത്തു. പിന്നെ ജോലിയൊക്കെ കിട്ടി പഠിപ്പ് കഴിഞ്ഞ് അപ്പോഴവൻ കാറ് വാങ്ങിച്ചു. ഡ്രൈവർ ഒന്ന് തന്നെയാണ് അല്ലേ, ഡ്രൈവർ ഒന്നാ. എന്താ പറയാ, വാഹനങ്ങൾ മാത്രമാണ് മാറിയിട്ടുള്ളൂ. അതേപോലെയാണ് നമ്മളുടെ ഈ ആത്മാവിന് മാറ്റമില്ല, ശരീരത്തിനാണ് മാറ്റങ്ങൾ സംഭവിക്കുന്നത്. ഇവിടെ അതന്നെയാണ് കാണിച്ചേക്കുന്നത് അല്ലെ. ജനിക്കുക, വളരുക, അങ്ങനെ മരിക്കുക, വീണ്ടും ഒരു ശരീരം എടുക്കുക, അങ്ങനെ അങ്ങനെ ഈ ജനിമൃതി ചക്രം, ജനന മരണ ചക്രം എന്നാ പറയാ അല്ലെ. ഒരു സൈക്കിളാണിത്, ഇതിനൊരു ഫുൾ സ്റ്റോപ്പ് ഇല്ല അല്ലെ. സ്റ്റോപ്പ് ഇടണമെങ്കിൽ എന്ത് വേണം, നമ്മൾ തന്നെ വിചാരിക്കണം. എന്നാലേ ഈ ജനിമൃതികളാകുന്ന ഈ ചക്രത്തിൽ നിന്ന് നമുക്കൊരു മോചനം ഉള്ളൂ. അതല്ലെങ്കിൽ ജനിക്കുക, കുറെ ജീവിക്കുക, മരിക്കുക, വീണ്ടും ജനിക്കുക, ഇത് തന്നെയാണ് നമ്മൾ ഇതുവരെ ചെയ്തു പോരുന്നത്. ഇവിടെ 84 ലക്ഷം തരം ജീവജാലങ്ങള് ഈ പ്രപഞ്ചത്തിലുണ്ട്. 14ാമത്തെ ശ്ലോകം. മാത്രാസ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണ സുഖദുഃഖദ ആഗമാപായിനോ നിത്യാസ്താം സ്ഥിതിക്ഷസ്വ ഭാരത. ഹേ കുന്തിപുത്ര, കുന്തിപുത്ര എന്നാ വിളിക്കണേ അർജുനനെ. ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയത്രേ. ഇന്ദ്രിയാനുഭൂതികളിൽ നിന്ന് അവയുണ്ടാകുന്നു. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. പറയാണ് ഈ സുഖം ദുഃഖം ഒക്കെ വരുമല്ലേ, വരും പോവും ഒക്കെ ഓരോരുത്തരുടെ ജീവിതത്തിലും ഉണ്ടാവും. അത് ഏതുപോലെയാണ്, ഈ മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഒക്കെ വരവും പോക്കും പോലെ മാത്രമാണ് ഈ സുഖദുഃഖങ്ങൾ വരുന്നത്. എന്താണ് ഈ സുഖം ദുഃഖം എന്നൊക്കെ പറയണത്? ഒക്കെ ഇന്ദ്രിയ അനുഭൂതികളിൽ നിന്നാണ് ഉണ്ടാവണത് അല്ലെ. ഓരോ ഇന്ദ്രിയങ്ങൾക്ക് സുഖം അന്വേഷിച്ചു പോകും, ചിലപ്പോൾ അത് കിട്ടിയെന്ന് വരാം, ചിലപ്പോൾ ഇല്ല അല്ലെ. അപ്പൊ ദുഃഖം ഉണ്ടാവും. അങ്ങനെ അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം തിദിക്ഷയോടെ. അതായത് സുഖം വന്നാലും ദുഃഖം വന്നാലും ഒക്കെ, സുഖം വന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങ് തുള്ളിച്ചാടുക, ദുഃഖം വന്നാലോ ആകെ തകർന്നടിഞ്ഞു വീണ് പോവുക, അങ്ങനെയല്ല. സുഖം വരും ദുഃഖം വരും, എല്ലാത്തിനെയും സധൈര്യം നേരിടണം അല്ലേ. അങ്ങനെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. ഇപ്പൊ ഇവിടെ ഒരു വൃക്ഷത്തിന് പോലും ഉണ്ട് അല്ലെ, വിന്റർ സമ്മർ ഒക്കെ വരുമ്പോ അതിന് മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട് അല്ലെ. അതേപോലെ തന്നെയാണ് മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെ സുഖദുഃഖങ്ങള് വന്നും പോയിക്കൊണ്ടും ഇരിക്കും. അപ്പൊ ഇവിടെ സുഖം വന്നാല് ചിരിച്ചു അല്ലെ, ദുഃഖം വന്നാലോ വീണു തകർന്നു. 20. ഇപ്പൊ വൈദിക വിധി അനുസരിച്ച് മഞ്ഞുകാലത്തും പ്രാതസ്നാനമൊക്കെ നമ്മൾ നടത്തണം അല്ലെ. ക്ഷണികമായിട്ടുള്ള സുഖദുഃഖങ്ങളൊക്കെ സഹിക്കാൻ പഠിക്കണം അല്ലെ. വേനൽക്കാലത്ത് കുടുംബിനികൾ പറയാണ് ഞാൻ അടുക്കളയിൽ പാചകം ചെയ്യില്ല ചൂടുകൊണ്ട്, പറഞ്ഞാൽ പറ്റില്ല അല്ലെ. അവരുടെ സ്വധർമ്മം അവരപ്പോഴും ചെയ്യണം തിദിക്ഷയോടെ സഹനത്തോടെ. ന ജായതേ മ്രിയതേ വാ കദാചിൻ നായം ഭൂത്വാ ഭവിതാ വാ ന ഭൂയ അജോ നിത്യ ശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. ആത്മാവിന് ഒരിക്കലും ജനന മരണങ്ങളില്ല, അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണത്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. ആത്മാവിനെ കുറിച്ച് ഭഗവാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാണ്. ആത്മാവിന് ജനന മരണങ്ങളില്ല അർജുന, അത് ഉണ്ടായതല്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാവാനും പോകുന്നില്ല, എപ്പോഴും ഉള്ളതാ അതവിടെ. പിന്നെ ഉള്ള സാധനത്തിന് പിന്നെ വേറൊന്നും ഉണ്ടാവാനുണ്ടോ അല്ലെ. അജനാണ്, ജനിക്കാത്തവനാണ് ആത്മാവ്, നിത്യനാണ്, ശാശ്വതനാണ്, ഒരിക്കലും നശിക്കാത്തവനാണ്, പ്രാചീനനാണ്. എന്തെല്ലാം വിശേഷണങ്ങളാണ് ആത്മാവിന്. ആത്മതത്വമാണ് ഭഗവാൻ ഇവിടെ അർജുനന് വിവരിക്കുന്നത്. ശരീരം നശിക്കുമ്പോൾ ആത്മാവിന് മരണമില്ല എന്നാണ്.
അപ്പോ പരമ പുരുഷന്റെ സൂക്ഷ്മ അണുപ്രായങ്ങളായിട്ടുള്ള ആത്മാക്കള് ഭഗവാന്റെ അംശം തന്നെയാണ് ഈ ജീവാത്മാവ്. ഭഗവാൻ പരമാത്മാവ്, നമ്മളൊക്കെ ജീവാത്മാക്കള്, ഭഗവത് അംശമായിട്ടുള്ള ജീവാത്മാക്കളാണ് നമ്മളെല്ലാം. എല്ലാ ജീവാത്മാക്കളും ഭഗവത് അംശങ്ങളാണ്. ഇപ്പോ പരമപുരുഷന്റെ സൂക്ഷ്മാണു പ്രായങ്ങളായിട്ടുള്ള ആത്മാക്കള് ഗുണങ്ങളിൽ പരമാത്മാവിനെ പോലെ തന്നെയാണ്. ഭഗവാന്റേതായ എല്ലാ ഗുണങ്ങളും നമ്മളിലുമുണ്ട്. ഭഗവാന്റെ അംശമായ അല്ലേ നമ്മുടെ ജീവാത്മാവ്. അതുകൊണ്ട് തന്നെ ഭഗവാന്റേതായ എല്ലാ ഗുണങ്ങളും നമ്മളിലുമുണ്ട്. നമ്മൾ അതൊന്ന് പ്രബലമാക്കണം. എല്ലാവരുടെ ഉള്ളിലുമുണ്ട് ഈ ദൈവികത, ഈ കൃഷ്ണപ്രേമം. നമ്മൾ അതൊന്ന് പ്രബലമാക്കണം. അത് മായ കൊണ്ട് മൂടിയിരിക്കുകയാണിപ്പോ. നമ്മൾ ഭഗവാനെ മറന്നിരിക്കുകയാണ്. ഇപ്പോ ശരീരത്തിൽ എന്ന പോലെ ഈ ആത്മാവിന് മാറ്റങ്ങൾക്ക് വിധേയമല്ല. ആത്മാവ് ശരീരത്തിനാണ് മാറ്റങ്ങള്, ആത്മാവിന് മാറ്റമില്ല. ശരീരത്തിന് 6 തരം മാറ്റമുണ്ട്. എന്താണ്? ഭൂമിയിലേക്ക് ജനിക്കുന്നു, വളർച്ച, ചിലതെല്ലാം പ്രവർത്തിക്കുന്നു, പിന്നെ ക്ഷയിക്കുന്നു, മറയുന്നു. ആത്മാവിന് മരണമില്ല, കാലഭേദങ്ങളില്ല, ശാശ്വതനാണ്, ആദിമനാണ്. ആത്മാവിനെ കാണാൻ സാധിക്കില്ല, പക്ഷേ ആ അവബോധത്തിന്റെ സാന്നിധ്യം കൊണ്ട് ആത്മാവിനെ നമ്മൾ മനസ്സിലാക്കുന്നു, അനുഭവിച്ചറിയുന്നു. അതാണ് ആത്മാവില് ഉണ്ടായി മറയുന്ന ഒരു ഭ്രമമാണ് ശരീരം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഹരേ കൃഷ്ണ. അപ്പോ ആത്മാവിനെ കുറിച്ചുള്ള വിവരണം വീണ്ടും തുടരുകയാണ് ഭഗവാൻ. 22ാമത്തെ ശ്ലോകം. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണോന്യന്യാനി സംയാതി നവാനി ദേഹി. പഴകിയ ഉടുപ്പുകൾ മാറ്റി പുതിയവ എടുത്തണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതു ദേഹങ്ങൾ സ്വീകരിക്കുന്നു. എന്താണ് ചെയ്യണത്? ഈ പഴകിയ ഡ്രസ്സ് നമ്മൾ കീറി 2 കൊല്ലമൊക്കെ ഉപയോഗിച്ചു അല്ലേ, നരച്ചു കീറി ഡ്രസ്സ് നമ്മൾ മാറ്റി വേറൊന്ന് ഉപയോഗിക്കണു അല്ലേ. അതേപോലെയുള്ളൂ ഈ മരണം, പുനർജന്മം. വേറൊരു ശരീരം കാല് വയ്യ അല്ലെ, വയസ്സായി, മുട്ടുവേദന, കണ്ണ് കണ്ടുകൂടാ, അങ്ങനെയുള്ള ആ ശരീരം എന്തിനാ പിന്നെ വെക്കണത് അല്ലേ? അത് ഉപേക്ഷിച്ച് ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒരു ശരീരം എടുത്തൂടെ അല്ലേ? അത് സന്തോഷമല്ലേ ഉണ്ടാവേണ്ടത് അല്ലേ? പഴകിയ ഉടുപ്പുകൾ മാറ്റിയിട്ട് പുതിയവ എടുത്തണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പറഞ്ഞ ആത്മാവ് പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു അല്ലെ. അപ്പൊ ആ മരണത്തിൽ നമ്മൾ സന്തോഷിക്കാ വേണ്ടത് അല്ലെ. പഴയ ശരീരം ഉപേക്ഷിച്ചു ഇതാ ഫ്രഷ് ആയിട്ടുള്ള ഒരു പീസ് കിട്ടാൻ പോണു അല്ലെ. അതാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത് അല്ലെ. കറയൊക്കെ പറ്റിയിട്ടുള്ള വെള്ള ഉടുപ്പ് അല്ലെ, അതൊക്കെ മാറ്റി ഇതാ ഫ്രഷ് ഒരു അടുത്ത സ്കൂള് തുറക്കുമ്പോ പുതിയ യൂണിഫോം കൊടുത്തു അല്ലെ, പുതിയ ഡ്രസ്സ് കിട്ടി കുട്ടിക്ക്. 23ാമത്തെ ശ്ലോകം. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവക ന ചൈനം ക്ലേദയന്ത്യാപോ ന ശോഷയതി മാരുത. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയില്ല. അപ്പൊ ആത്മാവിനെ നമുക്ക് അങ്ങ് നശിപ്പിച്ചു കളയാന്ന് വെച്ചാൽ സാധിക്കുവോ? ഇല്ല എന്നാ ഭഗവാൻ പറയണത്. ആയുധങ്ങൾ കൊണ്ട് മുറിക്കാൻ പറ്റില്ല അത്രേ, അഗ്നിക്ക് ദഹിപ്പിക്കാൻ സാധിക്കില്ല എന്നാ പറയണേ. ആത്മാവിനെ വെള്ളത്തിന് നനയ്ക്കാനും പറ്റില്ല, കാറ്റിന് ശുഷ്കിപ്പിക്കാനും സാധിക്കില്ല അത്രേ. ആത്മാവിനെ ഒരു തരത്തിലും അതിനെ നശിപ്പിക്കാനാവില്ല എന്നാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയില്ല. ശരീരം അല്ലെ, ആത്മാവ്, ആ ചൈതന്യവത്തായ ആത്മാവ്. 27ാമത്തെ ശ്ലോകത്തിലേക്ക് പോകുമ്പോൾ ജാതസ്യ ഹി ധ്രുവോ മൃത്യുർ ധ്രുവം ജന്മ മൃതസ്യ ച തസ്മാദ പരിഹാര്യർത്ഥേന ത്വം ശോചിതുമർഹസി. പറയാണ് ഭഗവാൻ, ജനിച്ചവന് മരണം നിശ്ചിതമത്രേ, മരിച്ചവന് ജനനവും. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ടതില്ല. പറയാണ്, ഒരാൾ ജനിച്ചു കഴിഞ്ഞാല് മരണം നിശ്ചയമായിട്ടുണ്ട്. എന്നാ മരിച്ചു കഴിഞ്ഞാലോ വീണ്ടും ഒരു ശരീരം എടുക്കുകയും വേണം, ജനനമുണ്ട്. അതുകൊണ്ട് ഈ അപരിഹാര്യമായിട്ടുള്ള പരിഹരിക്കപ്പെടാനാവാത്ത ഈ പ്രോബ്ലത്തിനെ ചൊല്ലിയിട്ട് നീ വ്യസനിക്കേണ്ട കാര്യമില്ല. നിന്റെ കർത്തവ്യം എന്താണോ അത് നീ ശരിയായിട്ട് ചെയ്യൂ അർജുന എന്നാണ്
കൃഷ്ണൻ ഇവിടെ പറയുന്നത്. എന്താണ് ഇപ്പോ അർജുനന്റെ ഇവിടുത്തെ കർത്തവ്യം? ക്ഷത്രിയനായ അർജുനൻ അധാർമികമായിട്ടുള്ളവരോട് യുദ്ധം ചെയ്യാനാണ് വന്നിട്ടുള്ളത്. അപ്പോഴതാണ് ധർമ്മയുദ്ധമാണ് അർജുനൻ ഇപ്പോൾ ഈ തരുണത്തിൽ ചെയ്യേണ്ടത്. അതാണ് കൃത്യനിർവഹണം. അത് നീ ചെയ്യൂ. അതിലെന്താണ് അതിന്റെ റിസൾട്ട്? അത് നോക്കി നീ വ്യസനിക്കേണ്ട കാര്യമില്ല അർജുന എന്നാണ് പറയുന്നത് ഭഗവാൻ. ഇപ്പൊ ജീവിതത്തില് നമ്മൾ ചെയ്ത കർമ്മം അനുസരിച്ചിട്ടാണ് നമ്മൾക്ക് ഓരോ ജന്മം എടുക്കേണ്ടി വരുന്നത്. ആ കർമ്മങ്ങളുടെ കാലാവധി കഴിയുമ്പോഴോ അടുത്ത ജന്മം എടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും നമുക്ക് മരിക്കണം. അങ്ങനെ ജനിക്കുക മരിക്കുക അങ്ങനെ അങ്ങനെ നമ്മളിങ്ങനെ ഈ ചക്രത്തിൽ പെട്ടിരിക്കുകയാണിപ്പോ. ഇതാ ഇവിടെ ഒരു പിക്ചർ കാണിക്കുന്നുണ്ട്. അത് എന്താണ് കാണിക്കുന്നത്? ഒരാൾ മുങ്ങിച്ചാവാൻ പോവാ അല്ലെ. അപ്പൊ ലൈഫ് ജാക്കറ്റ് മാറിപ്പോയി. അപ്പോ എന്താ ഒരാളിപ്പോ ഇയാളെ രക്ഷിക്കാൻ നോക്കണേന് പകരം ഈ ലൈഫ് ജാക്കറ്റ് രക്ഷിക്കാൻ നോക്കിയാലോ? കാര്യമില്ല അല്ലെ. അയാളെയാണ് രക്ഷിക്കേണ്ടത്. അതുപോലെ ആത്മാവിനെയാണ് രക്ഷിക്കേണ്ടത്. അതല്ലാതെ ഈ ശരീരം, ഭൗതിക ശരീരം, ഈ സ്ഥൂല ശരീരത്തിനെ അല്ല നമ്മൾ രക്ഷിക്കാൻ ശ്രമിക്കേണ്ടത് എന്നാണ് 30-ാമത്തെ ശ്ലോകം. ദേഹി നിത്യമവധ്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാത് സർവാണി ഭൂതാനി നത്വം ശോചിതുമർഹസി. ഹേ ഭാരത, ദേഹി എന്ന് പറഞ്ഞ ദേഹത്തിൽ വസിക്കുന്ന സത്ത, അതാണ് ദേഹി, അതാണ് ആത്മാവ്. ആ ആത്മാവ് ദേഹി അനശ്വരനാണ്. അതിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നീ വ്യസനിക്കേണ്ടതില്ല. പറയാണ് അർജുന, നീ ഈ ദേഹി നശിക്കും എന്ന് വെച്ചിട്ട്, അതല്ലെങ്കിൽ ഈ ആത്മാവ് നശിക്കും എന്ന് വെച്ചിട്ട് നീ വ്യസനിക്കേണ്ട. അതിനെ ആർക്കും കൊല്ലാൻ സാധിക്കില്ല. ഏതൊരു ജീവനെ കുറിച്ചിട്ടും നീ സങ്കടപ്പെടേണ്ടതില്ല. ഗുരുതുല്യരായവര്, പൂജനീയരായവര്, അവരെയൊക്കെ വധിക്കണം എന്നുള്ളതാണല്ലോ ഇപ്പൊ അർജുനന്റെ സങ്കടം. പക്ഷെ നീ അതൊന്നും ഓർത്ത് സങ്കടപ്പെടേണ്ടതില്ല. ദേഹി, ഈ ആത്മാവ്, അതിനെ ആർക്കും കൊല്ലാനാവില്ല. ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ ഭോക്ഷ്യസേ മഹീം തസ്മാദുത്തിഷ്ഠ കൗന്തേയ യുദ്ധായ കൃതനിശ്ചയ. പറയാണ്, ഒന്നുകില് കുന്തിപുത്ര, ഒന്നുകിൽ നീ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം പോകും, അല്ലെങ്കിൽ വിജയം നേടി സാമ്രാജ്യം ഭരിക്കും. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ. അപ്പൊ യുദ്ധത്തില് ആരാണ് ജയിക്കുക തോൽക്കുക ഇപ്പൊ പറയാൻ പറ്റില്ല അല്ലെ. അപ്പൊ പറയാണ് അർജുന, ഒന്നുകിൽ നീ യുദ്ധത്തിൽ കൊല്ലപ്പെടുമ്പോ എന്താ, ഈ യോദ്ധാക്കൾക്ക് വീരസ്വർഗമാ കിട്ടുന്നത് അല്ലെ. യുദ്ധത്തിൽ കൊല്ലപ്പെട്ടാൽ വീരസ്വർഗം. അപ്പൊ നിനക്ക് അങ്ങനെ വീരസ്വർഗം പോകാം, അല്ലെങ്കിൽ വിജയം നേടിയിട്ട് നിനക്ക് ഈ സാമ്രാജ്യം ഭരിക്കുകയും ചെയ്യാം. രണ്ടായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് നീ യുദ്ധം ചെയ്തോളൂ അർജുന എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ് അല്ലെ. ഇവിടെ വീരസ്വർഗം പ്രാപിച്ചവര് അല്ലെങ്കിൽ രാജ്യം ലഭിച്ചവരെ പിക്ചറൈസ് ചെയ്ത് കാണിച്ചു. 38-ാമത്തെ ശ്ലോകം. സുഖ ദുഃഖേ സമേ കൃത്വാ ലാഭാലാഭൗ ജയാജയൗ തദോ യുദ്ധായ യുജ്യസ്വ നൈവം പാപമവാപ്സ്യസി. യുദ്ധത്തിനു വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്. എന്നാൽ നിനക്കൊരിക്കലും പാപമേൽക്കില്ല. എങ്ങനെ വേണം നമ്മൾ കർമ്മം ചെയ്യാൻ? ഇവിടെ അർജുനന് യുദ്ധമാണ് ചെയ്യേണ്ടത് അല്ലെ. പറയാണ്, നീ യുദ്ധത്തിന് വേണ്ടി നീ യുദ്ധം ചെയ്തോളൂ. റിസൾട്ട് എന്തോ ആയിക്കോട്ടെ, അതിനെക്കുറിച്ച് നീ ഒന്നും ചിന്തിക്കേണ്ട. ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് നീ ഓർക്കണ്ട. നീ നിന്റെ ഡ്യൂട്ടി കൃത്യമായിട്ട് ചെയ്തോളൂ. അത് മാത്രം ചെയ്താൽ മതി. എന്നാൽ നിനക്ക് ഒരിക്കലും പാപമേൽക്കില്ല എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. എന്ത് ചെയ്യുന്നതും കൃഷ്ണന് വേണ്ടിയാവണം. അതാണ് ദിവ്യമായിട്ടുള്ള അവബോധം. ഇപ്പൊ നമ്മൾ ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പുണ്യപാപങ്ങളൊന്നും ഏൽക്കില്ല. 40. നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യതേ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. പറയാണ്,
നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിലില്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നൽകുന്നു. ഏത് കർമ്മയോഗമാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞത്. എങ്ങനെ നമ്മൾ കർമ്മം ചെയ്യണം എന്ന് വെച്ചാല് ഭഗവാനിൽ മനസ്സ് ഊന്നിക്കൊണ്ട് നമ്മളുടെ കർമ്മങ്ങൾ ചെയ്യുക. ഞാനാണ് ചെയ്യുന്നത് എന്ന ഭാവമില്ലാതെ, ഫലം പ്രതീക്ഷിക്കാതെ കർമ്മം ചെയ്യുക. അത് മാത്രം നീ ചെയ്താൽ മതി. നഷ്ടമോ ലാഭമോ ഒന്നും നോക്കേണ്ടതില്ല എന്ന്. അപ്പോ അങ്ങനെ കർമ്മം യോഗമായിട്ട് ചെയ്യുമ്പോഴേ എല്ലാം ഭഗവാനാണ് രക്ഷ ഉണ്ടാവുക, അല്ലെ? ഇപ്പൊ ഇവിടെ കാണിച്ചിരിക്കുന്ന പിക്ചറ് രാമരാവണ യുദ്ധത്തില് സേതുബന്ധനം നടക്കുന്ന വേളയില് ഹനുമാൻ സ്വാമി വലിയ വലിയ പർവ്വതങ്ങളൊക്കെ എടുത്തു കൊണ്ടുപോയിട്ട് ഇട്ടു, അല്ലെ? അപ്പൊ അണ്ണാരക്കണ്ണൻ ഉണ്ട്, കുഞ്ഞണ്ണൻ വന്നിട്ട് ഒരു ചെറിയ കല്ല്, പൊടിക്കല്ലൊക്കെ എടുത്തോണ്ട് പോവല്ലേ. അപ്പൊ ഹനുമാൻ സ്വാമി പറയും, മാറി നിൽക്കുക, നിന്നെ ചവിട്ടും എന്ന് പറയാ. പക്ഷെ ശ്രീരാമചന്ദ്ര പ്രഭു അനുഗ്രഹിച്ചു, അല്ലെ? അണ്ണാരക്കണ്ണനും തന്നാലായത്, അല്ലെ? അപ്പൊ സ്വല്പം ചെയ്തിട്ടുള്ളൂ എങ്കിലും ഭഗവാൻ അത് അംഗീകരിക്കും. ഇവിടെ ഒരു ചെറി തിന്നുന്ന ഒരു എലിയാണ് കേട്ടോ. വിശന്നിട്ട് വയ്യ. ആ ചെറി കഴിച്ചപ്പോഴും വിശപ്പ് മാറിയില്ല. പിന്നെ ഇങ്ങനെ നടന്നു പോകുമ്പോഴുണ്ട് ഒരു ക്ഷേത്രത്തിൽ നെയ്വിളക്ക് കത്തണു, ഓറഞ്ച് നിറത്തില്. അതും ഒരു പഴം എന്ന് കരുതി അവിടെ പോയിട്ട് അതിലേക്ക് ചാടുമ്പോ എന്താ, ആ ചൂടായ നെയ്യ് മുഴുവൻ ശരീരത്തിലേക്ക് വീണു. എന്നിട്ട് അത് അവിടെ കിടന്നിട്ട് അത് പെടയാണ്. അപ്പോഴ് ഭഗവാൻ എന്താ വിചാരിക്കണത്? ഭഗവാൻ വിചാരിച്ചു എനിക്കുള്ള ആരാധനയാണ്, എന്നെ പ്രണമിക്കലാണ്, അല്ലേ? അതിന് മോക്ഷം കിട്ടുകയാണ്. അത്രയേ ഉള്ളൂ. നമ്മൾ എത്ര ചെറുത് ചെയ്താലും ഭഗവാന്റെ അംഗീകാരം ഉണ്ടാവും. അടുത്ത ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള ശ്ലോകമാണിത്. വ്യവസായാത്മിക ബുദ്ധി രേഖേഹ കുരുനന്ദന ബഹുശാഖാഹ്യനന്ദാശ്ച ബുദ്ധയോ അവ്യവസായിനാം. അപ്പോ ഈ വഴിക്ക് പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്, ലക്ഷ്യവും ഒന്നു മാത്രം. അപ്പൊ ബുദ്ധിയോഗമാണ് ഇവിടെ പറയുന്നത്. ഇന്ദ്രിയ തൃപ്തി കാക്ഷിക്കാതെ കൃഷ്ണാവബോധത്തോടെ കൃഷ്ണനു വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളാണ് വിശിഷ്ടങ്ങൾ. ശാശ്വത ഫലം നൽകുന്നവയാണത്. അപ്പൊ ആധ്യാത്മികത, അതിന് തുടർച്ചയുണ്ട്. ഈ ജന്മം നമുക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചില്ലെങ്കിലും അടുത്ത ജന്മം തുടർന്നത് ചെയ്യാൻ നമുക്ക് സാധിക്കും, അല്ലെ? പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ആ മൂല സ്രോതസ് തന്നെ ഭഗവാനാണ്. ആ ശ്രേഷ്ഠമായ ഒന്നില്, ആ ഭഗവാനില് മനസ്സുറപ്പിക്കുക. നിശ്ചയദാർഢ്യമുള്ളവര് അവരാണ്. ശ്രേഷ്ഠമായ ഒന്നിൽ മനസ്സുറപ്പിക്കുക എന്നുള്ളതാണ് കൃഷ്ണ അവബോധത്തിന്റെ പരിപൂർണത. അവബോധം, നമ്മുടെ അവബോധം ഉണ്ടല്ലോ, ആ ബോധമണ്ഡലം, അത് ഭഗവാൻ ശ്രീകൃഷ്ണനിൽ ഉറപ്പിക്കാൻ സാധിക്കുക. അതാണ് കൃഷ്ണാവബോധം. സത്യമായതിനെ അനുഭവിച്ചറിയുക എന്നുള്ളതായിരിക്കണം നമ്മളുടെയൊക്കെ ലക്ഷ്യം. അപ്പോഴാണ് നമുക്ക് ശാന്തി ഉണ്ടാവുക. കൃഷ്ണ അവബോധത്തിലൂടെ ജീവിത പരിപൂർണതയുണ്ടാകും എന്നുള്ള ആ ദൃഢവിശ്വാസം ഉണ്ടല്ലോ, അതാണ് വ്യവസായാത്മിക ബുദ്ധി. ഭഗവാൻ ഇവിടെ പുതിയൊരു വാക്ക് നമുക്ക് പരിചയപ്പെടുത്തുന്നു. വ്യവസായാത്മിക ബുദ്ധി എന്ന് പറഞ്ഞാൽ നിശ്ചയാത്മിക ബുദ്ധിയാണ്. കൃഷ്ണ അവബോധത്തിലൂടെ ജീവിത പരിപൂർണത നേടാനാവും എന്നുള്ള ആ നമ്മുടെ ദൃഢവിശ്വാസം ഉണ്ടല്ലോ, അതാണ് വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയണത്. അങ്ങനെ ആ നിശ്ചയദാർഢ്യമുള്ളവർക്ക് ഒരേ ഒരു ലക്ഷ്യം മാത്രമായിരിക്കും. നിശ്ചയദാർഢ്യം ഇല്ലാത്തവരുടെ ബുദ്ധിയോ പല ശാഖകളോട് കൂടിയതായിരിക്കും. ഇതാണോ നല്ലത്, അതാണോ നല്ലത്, ഒന്നും അറിയാത്തൊരവസ്ഥയിലായിരിക്കും. വ്യവസായാത്മിക ബുദ്ധി ഇല്ലാത്ത അവ്യവസായികൾക്ക് അങ്ങനെ ആയിരിക്കും. അതാണ് ബുദ്ധയോ അവ്യവസായിനാം എന്നിവിടെ ശ്ലോകത്തിൽ കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ വ്യവസായാത്മിക ബുദ്ധി എന്ന് പറഞ്ഞാൽ എന്താണ്? കൃഷ്ണാവബോധത്തിലൂടെ ജീവിത പരിപൂർണത നേടാനാവും എന്നുള്ള ആ ദൃഢവിശ്വാസം ഉണ്ടല്ലോ, അതാണ് വ്യവസായാത്മിക ബുദ്ധി. അർജുനനാണ്, അല്ലെ? അത്ര കോൺസെൻട്രേഷൻ, നിശ്ചയദാർഢ്യാണ്, അല്ലെ? അത്ര ഏകാഗ്രതയാണ് അർജുനന്. താഴെ വെള്ളത്തിൽ നിഴല് കണ്ടിട്ട് മുകളിലുള്ള പക്ഷിയുടെ കണ്ണിലേക്ക് അമ്പയക്കുന്ന അർജുനൻ. 44 ഭോഗ ഐശ്വര്യ പ്രസക്താനാം തയാപഹൃതചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധൗന വിധീയതേ. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും ആസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവം ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. അപ്പൊ എന്താ പറയണേ? ഈ ഭൗതികമായിട്ട് ഈ നമ്മുടെ നമ്മളൊക്കെ പ്രപഞ്ചത്തിലെ ഈ പ്രാപഞ്ചികരായിട്ട് ജീവിച്ചു വരികയാണ്, അല്ലെ? ഈ ഓരോ വിഷയ സുഖങ്ങളുടെ പിന്നാലെ പോവാ. അതിൽ പോയാൽ എനിക്ക് ആനന്ദം ഉണ്ടാവും എന്ന് വിചാരിച്ച് കിട്ടുന്നതോ
ചിലപ്പോ വല്ല ക്ഷണിക സുഖങ്ങളോ ആനന്ദമൊക്കെ അനുഭവിക്കാൻ സാധിച്ചേക്കാം. പക്ഷെ ഈ ഭൗതികതയ്ക്കൊന്നും നമ്മൾക്ക് ശാശ്വത സുഖം തരാൻ സാധിക്കില്ല. അപ്പോ ഈ ഭൗതിക ഐശ്വര്യത്തിലും അതുപോലെയുള്ള സുഖ അനുഭവങ്ങളിലൊക്കെ ആസക്തി വെച്ചിട്ട് അതൊക്കെ ആഗ്രഹിച്ചിട്ട് പ്രവർത്തിക്കുന്നവർക്ക് അതുപോലെ കിട്ടിയില്ലെങ്കിൽ പരിഭ്രാന്തി ഉണ്ടാവും, അല്ലെ? ആഗ്രഹങ്ങളൊക്കെ നിറവേറിയില്ലെങ്കിൽ പരിഭ്രാന്തി ഉണ്ടാവും. അങ്ങനെയുള്ളവർക്കൊന്നും ഭക്തിപൂർവം ഭഗവത് സേവനം നടത്താൻ വേണ്ട നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. വ്യവസായാത്മിക ബുദ്ധി അവർക്ക് ഉണ്ടാവില്ല. ഭൗതികരായിട്ട് ഈ ലൗകികരായിട്ട് ജീവിക്കുന്ന ആൾക്കൂട്ടരുണ്ടല്ലോ, അവർക്ക് ഈ ഭൗതിക ഐശ്വര്യം, എനിക്ക് കുറെ സമ്പത്ത് ഉണ്ടാക്കണം, വലിയ ബംഗ്ലാവ് വേണം, കുറെ കാറുകൾ വേണം, അങ്ങനെയൊക്കെ വിചാരിച്ച് അതിന്റെ പിന്നാലെ പായ അവിടെ നിന്ന് സുഖം കിട്ടുമെന്ന് അറിഞ്ഞിട്ട് അതിൽ അത്യാസക്തരായവർക്കും അത് കിട്ടിയില്ലെങ്കിൽ പരിഭ്രാന്തി ഉണ്ടാവുക. അങ്ങനെയുള്ളവർക്കൊന്നും ഭക്തിപൂർവം ഭഗവത് സേവനം നടത്താൻ വേണ്ട നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല എന്ന് ഭഗവാൻ പറയാണ്. പിന്നെന്താണ്? 62ാമത്തെ ശ്ലോകത്തിലേക്കാണ് നമ്മൾ പോണത്. ഭൗതിക സുഖങ്ങളിൽ ആസക്തിയുള്ളവർക്കും ക്ഷണികങ്ങളായിട്ടുള്ള സുഖദുഃഖങ്ങളിൽ പരിഭ്രാന്തരായവർക്കും ഭക്തി ചെയ്യാൻ സാധിക്കില്ല. ഈശ്വരോപാസന എന്തിനു വേണ്ടിയിട്ടാ? ഭൗതിക സുഖങ്ങൾക്ക് വേണ്ടിയല്ല, നമ്മളെ ഈശ്വരോന്മുഖമാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഭഗവത് ആരാധനയൊക്കെ നടത്തുന്നത്, നാമം ജപിക്കുന്നത് എല്ലാം, അല്ലെ? അക്ഷരം പഠിക്കുക എന്നുള്ളതല്ല പരമലക്ഷ്യം, അല്ലെ? വാചകം ഇതൊക്കെ അറിഞ്ഞിട്ട് ജ്ഞാന സമ്പാദനം, അതിനാ നമ്മൾ അക്ഷരങ്ങൾ പഠിക്കുന്നത്, അല്ലെ? അതുപോലെ ഈ ഭൗതിക നേട്ടത്തിന് വേണ്ടിയിട്ടല്ല നമ്മൾ അമ്പലത്തിൽ പോയിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുക, എനിക്ക് മാർക്ക് വേണം, എനിക്ക് ജോലി വേണം, കല്യാണം വേണം, അങ്ങനെ അതിനു വേണ്ടിയല്ല. നമ്മളെ സ്വയം ഈശ്വരോന്മുഖമാക്കാനാണ് നമ്മൾ ഭഗവത് ആരാധനകളൊക്കെ നടത്തേണ്ടത് എന്നാണ്. 62ാമത്തെ ശ്ലോകം. ധ്യായതോ വിഷയാൻ പുംസ സംഗസ്തേഷു ഉപജായതേ സംഘാത്സം ജായതേ കാമാ ക്രോധോഭിജായതേ. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങള്, അല്ലെ? അത് കണ്ടാൽ എനിക്ക് സുഖം ഉണ്ടാവും, നല്ലത് കാണണം, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടത് കഴിക്കണം, അങ്ങനെ ഓരോരോ വിഷയസുഖങ്ങള്, ഇന്ദ്രിയ വിഷയങ്ങള്, അതിനെപ്പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ ആസക്തി ഉണ്ടാവും. എനിക്കത് കിട്ടണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവും. ആസക്തിയിൽ നിന്ന് കാമവും അതിൽ നിന്ന് ക്രോധവും ഉളവാകുന്നു. ഏതൊരു പ്രശ്നത്തിനും കാരണം എന്താ? ഭൗതിക ആസക്തിയാണ്. അത് പിന്നെ കാമമായിട്ടും ക്രോധമായിട്ടും മാറും. അങ്ങനെയാണ് വ്യക്തികളൊക്കെ കുറ്റകൃത്യങ്ങളിലേക്കൊക്കെ വഴുതി വീഴുന്നത്. അപ്പോ എപ്പോഴാണോ ഒരു വ്യക്തി പഞ്ചേന്ദ്രിയങ്ങളാൽ ലഭ്യമാവുന്ന സുഖങ്ങളെ ത്യജിക്കുന്നത്, അല്ലേ? അങ്ങനെ സിനിമ, സീരിയല് ഇതൊക്കെ കാണുമ്പോൾ സുഖം ഉണ്ടാവും വിചാരിക്കും. അത് നമ്മളെ സ്ട്രെസ്സിലേക്കാണ് തള്ളിവിടുന്നത്, അല്ലെ? അത് അറിഞ്ഞുകൂടാ. അപ്പൊ ഇതൊക്കെ ത്യജിക്കാൻ ശ്രമിച്ചാല് എങ്ങനെ? ഒരു ഉദാഹരണം പറയണത്, ആമ സ്വന്തം അവയവങ്ങള് അകത്തേക്ക് വലിക്കുന്ന പോലെ നമ്മൾക്ക് ഈ ഇന്ദ്രിയങ്ങളെയൊക്കെ ഈ വിഷയങ്ങളിലേക്ക് വ്യാപരിപ്പിക്കാതെ നിയന്ത്രിക്കാനുള്ള കഴിവ് വേണം, പഞ്ചേന്ദ്രിയങ്ങളെ ഒക്കെ. അപ്പോഴാണ് ഒരു വ്യക്തി യോഗാവസ്ഥയിലെത്തുക. ഇന്ദ്രിയങ്ങള് എന്ന് പറഞ്ഞാല് കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, പഞ്ചേന്ദ്രിയങ്ങള് അതെപ്പോഴും പ്രവർത്തന നിരതമാണ്, പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും, വിശ്രമമില്ല അതിന്. എല്ലാ ഇന്ദ്രിയങ്ങളെയും എന്ത് വേണം? ഭഗവത് സേവനത്തിൽ വിനിയോഗിക്കാൻ സാധിക്കണം, അല്ലെ? അതിനൊരു ആലംബം കൊടുക്കണം ഇന്ദ്രിയങ്ങൾക്ക്. ഇന്ദ്രിയങ്ങൾ ചുമ്മാ ഇരിക്കുന്നതല്ല, അതിന് ഒരു ആലംബം, ഭഗവാൻ എന്നുള്ള ഒരു ആലംബം, ഭഗവത് സേവനത്തിൽ വിനിയോഗിക്കണം എല്ലാ ഇന്ദ്രിയങ്ങളെയും. അപ്പോഴാണ് ആത്മീയ ആനന്ദം ഉണ്ടാവും. അപ്പോഴാണ് ഈ ഭൗതിക ആനന്ദങ്ങളെയൊക്കെ അവഗണിക്കാൻ സാധിക്കും. ഈ ഭൗതിക സുഖങ്ങളൊക്കെ തുച്ഛം എന്ന് അപ്പോൾ നമ്മൾ മനസ്സിലാക്കും. ഹരേ കൃഷ്ണ. അപ്പോ ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്കാണ് അതിൽ ആസക്തി കൂടുന്നത്. അങ്ങനെ ആസക്തി പിന്നെ അത് ലഭിച്ചില്ലെങ്കിൽ കാമം ക്രോധമായിട്ട് മാറും. അതിന്റെ തുടർച്ചയായിട്ട് എത്ര പണം സമ്പാദിച്ചാലും മതിയാവണില്ല, അല്ലേ? അപ്പോ അതിന്റെ തുടർച്ചയായിട്ടുള്ള ശ്ലോകം. ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹ സ്മൃതി വിഭ്രമ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. ഇപ്പൊ പറഞ്ഞു, ആസക്തി, ഇന്ദ്രിയ വിഷയങ്ങളിലുള്ള ആസക്തി പിന്നെ കാമം ക്രോധമായിട്ട് മാറും. ഇനി ക്രോധത്തിൽ നിന്ന് സമ്മോഹവും അതിൽ നിന്ന് ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശവും ഉണ്ടാവുന്നു. ബുദ്ധിനാശത്താൽ വീണ്ടും ഭൗതികയുടെ കയത്തിലേക്ക് വീണ് നാശം പ്രാപിക്കും. അപ്പൊ പറഞ്ഞു എന്തൊക്കെയാണ്? കാമം ക്രോധമായിട്ട് മാറും, ഇന്ദ്രിയ ആസക്തി കാമമായിട്ട് മാറും, പിന്നീട് അത് ക്രോധമായിട്ട് മാറും, പിന്നെ
സമ്മോഹം എന്ന് പറഞ്ഞാൽ എന്താണ്? സമ്മോഹം കാര്യകാര്യ വിവേകം ഇല്ലാണ്ടിരിക്കുക. സമ്മോഹം വരിക എന്ന് പറഞ്ഞാല് കാര്യമേത്, എന്താണ് ശരിയായത്, എന്താണ് തെറ്റായത് എന്നൊന്നും അറിയാതെ വരിക, സമ്മോഹം. അതിൽ നിന്ന് പിന്നെ ഓർമ്മപ്പിഴ ഉണ്ടാവും. ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശം ഉണ്ടാവും. അങ്ങനെ സർവനാശത്തിലേക്ക് പോകും എന്നാണ്. ഇപ്പൊ ആഗ്രഹങ്ങള് എങ്ങനെയാണ് നമ്മൾ ഉപേക്ഷിക്കുക? വിശിഷ്ട ഭോജ്യങ്ങള് ഒന്നും കഴിക്കണ്ട എന്നാണോ? അല്ല, അതൊരു ത്യാഗമല്ല അല്ലേ? മറിച്ച് എന്താ ചെയ്യണ്ടേ? വിശിഷ്ട ഭോജ്യങ്ങളൊക്കെ ഉണ്ടാക്കി അവ ഭഗവാന് സമർപ്പിച്ച ശേഷം പ്രസാദമായിട്ട് കഴിക്കുക. അപ്പോഴത് കൃത്രിമമായിട്ടുള്ള പരിത്യാഗം അല്ലാതെ വരും. അപ്പൊ എന്തിനേയും നമ്മൾ ആത്മവൽക്കരിക്കുക, അതാണ് വേണ്ടത്. ഭഗവത് കൃപ ഉണ്ടെങ്കിൽ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ആത്മീയത നമ്മളിലും ഉണരും. അപ്പൊ അല്ലാത്തവരുടെ കാര്യമാണ് ഇവിടെ പറയണത്. അവർക്ക് വിഷയാസക്തിയാണ്. അത് കൂടുമ്പോൾ അവർ കാമം ഉണ്ടാവും. കാമം പിന്നെ സാധിച്ചില്ലെങ്കിൽ ക്രോധമായിട്ട് മാറും. കൊണ്ടോ ഭൗതികതയുടെ കയത്തിലേക്ക് വീഴും, സർവനാശം പ്രാപിക്കും. ഇവിടെ നോക്കൂ, സ്ട്രെസ്ഫുൾ ലൈഫാണ് അല്ലേ ഇപ്പൊ എല്ലാ പേർക്കും. അപ്പൊ അവരുടെ മനസ്സൊക്കെ ഇങ്ങനെ എന്താ പറയാ, പ്രഷർ കുക്കർ പോലെ ആക്കി വെച്ചിട്ടുള്ളത് അല്ലേ? നമ്മൾ അങ്ങനെയൊന്നും ആക്കി വെക്കരുത്. 64 രാഗദ്വേഷ വിമുക്തൈസ്തു വിഷയാനിന്ദ്രിയേശ്വരൻ ആത്മവശ്യർവിധേയാത്മാ പ്രസാദമധിഗച്ഛതി. രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭ്യമാകും. ഇപ്പോ രാഗം, ദ്വേഷം. രാഗം എന്ന് പറഞ്ഞാൽ ഓരോ ഈ ഭൗതികതയോടുള്ള ആഗ്രഹം, രാഗം. ദ്വേഷം എന്ന് വെച്ചാൽ ഒന്നിനെ വെറുക്കാതെ ഒക്കെ ഇരിക്കണം അല്ലേ? സമചിത്തതയോടെ ഇരിക്കണം എന്നാ. രാഗദ്വേഷങ്ങളിൽ നിന്നൊക്കെ വിമുക്തനാവുക, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക അല്ലെ? എല്ലാ പഞ്ചേന്ദ്രിയങ്ങള്, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, ഇവയൊക്കെ ഒന്ന് കൺട്രോളിൽ കൊണ്ടുവരിക. അങ്ങനെയുള്ള വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭ്യമാവും എന്നാണ്. ഇപ്പൊ ഭഗവാൻ കൃഷ്ണനാണ് ഏതൊന്നിന്റെയും ഉടമയും ആസ്വാദകനും എല്ലാവരുടെയും സുഹൃത്തും. ഇത് മനസ്സിലാക്കിയാല് നമുക്ക് സ്ഥിരചിത്തതയാർന്നിട്ട് സമാധാനം നേടാൻ സാധിക്കും. ആ അജ്ഞതയാണ് നമ്മൾക്ക് ഈ സമാധാനമില്ലാത്ത ഒരവസ്ഥ ഉണ്ടാക്കുന്നത്. ഇപ്പോ ഭഗവാന്റെ ആ മഹത്വം, ഭഗവാന്റെ ആ സർവശ്രേഷ്ഠതമമായ സ്റ്റാറ്റസ് അത് നമ്മൾ അറിയണം അല്ലെ? അതിനാണ് ശാസ്ത്രജ്ഞാനം സമ്പാദിക്കണം എന്ന് പറയുന്നത്. ഭഗവാനാണ് എല്ലാവരുടെയും സുഹൃത്ത്, ആസ്വാദകൻ. ഇതൊക്കെ മനസ്സിലാക്കണം. സ്ഥിരചിത്തതയാർന്ന് സമാധാനം നേടാൻ സാധിക്കണം. കൃഷ്ണനോട് ബന്ധപ്പെട്ടതുകൊണ്ട് ലഭ്യമാവുന്നതും സ്വയം വെളിപ്പെടുന്നതുമായിട്ടുള്ള ആ ഒരു പ്രശാന്തമായ അവസ്ഥയുണ്ടല്ലോ, അതാണ് കൃഷ്ണാവബോധം എന്നുള്ളത്. ഹരേ കൃഷ്ണ. അപ്പോ എന്താണ്? ഈ ഭഗവാനാണ് ഏതെന്നിന്റെയും ഉടമയും ആസ്വാദകനും എല്ലാവരുടെയും സുഹൃത്തും എന്ന് മനസ്സിലാക്കണം. അപ്പോഴാണ് നമുക്ക് സമചിത്തത കൈവരിക. അപ്പോഴാണ് ഇന്ദ്രിയ നിയന്ത്രണം സാധ്യമാവുക, സമാധാനം ഉണ്ടാവുക. ഭഗവാനോട് ബന്ധപ്പെട്ടിട്ട് ലഭ്യമാവുന്നതും സ്വയം നമ്മുടെ ഉള്ളിൽ വെളിപ്പെടുന്നതുമായിട്ടുള്ള ഒരു പ്രശാന്ത അവസ്ഥയുണ്ടല്ലോ, അതാണ് കൃഷ്ണാവബോധം. ശാശ്വത ശാന്തി കൈവരാൻ നമ്മൾ എന്ത് വേണം? ആദ്യം ഇന്ദ്രിയത്തിനെ നിയന്ത്രിക്കണം അല്ലെ? ഇന്ദ്രിയ നിയന്ത്രണം സാധ്യമായാൽ നമുക്ക് കാമക്രോധാദികളെ നിയന്ത്രിക്കാം. അങ്ങനെ നമുക്ക് സമാധാനം നേടാം. കൃഷ്ണാവബോധത്തിലേക്ക് നമുക്ക് വരാം, പ്രശാന്ത അവസ്ഥ കൈവരിക്കാം. ഇപ്പൊ പ്രഭുപാദ് പറയാണ്, നിർബന്ധപൂർവം ഇന്ദ്രിയങ്ങളെ അടക്കാൻ സാധിക്കില്ല. എല്ലാ ഇന്ദ്രിയങ്ങളെയും എന്ത് വേണം? പവർഫുള്ളാണ് ഇന്ദ്രിയങ്ങളെല്ലാം തന്നെ. അവയൊക്കെ ഭഗവത് സേവനത്തിനായിട്ട് വിനിയോഗിക്കണം. കണ്ണുകൊണ്ട് ഭഗവത് രൂപങ്ങളെ ദർശിക്കാം അല്ലെ? കാതുകൊണ്ട് ഭഗവത് കാര്യങ്ങൾ കേൾക്കാം, കഥകൾ കേൾക്കാം. നാവുകൊണ്ടോ ഭഗവത് കീർത്തനം ചെയ്യാം. മൂക്കുകൊണ്ട് ഭഗവാൻ അർപ്പിച്ച തുളസി മണക്കാം അല്ലെ? അങ്ങനെ ഓരോരോ ഇന്ദ്രിയങ്ങളും ഭഗവത് സേവനത്തില് വിനിയോഗിച്ചു കഴിഞ്ഞാല് ആവശ്യമില്ലാത്ത വിഷയങ്ങളുടെ പിന്നാലെ ഈ ഇന്ദ്രിയങ്ങള് പോകില്ല. അങ്ങനെ വേണം നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ് കി ജയ്. 66 നാസ്തി ബുദ്ധിരയുക്തസ്യ നജായുക്തസ്യ ഭാവന നജാഭാവയദ ശാന്തിരശാന്തസ്യ കുതസുഖം. പരമപുരുഷനുമായി, അതായത് കൃഷ്ണാവബോധത്തിൽ ബന്ധപ്പെടാത്തവന് ദിവ്യബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല. അതില്ലാതെ സമാധാനം കൈവരിക്കാൻ സാധ്യമല്ല. സമാധാനമില്ലെങ്കിൽ സുഖമെവിടെ?
അശാന്തസ്യ കുതസുഖം. അശാന്തനായിട്ടുള്ള ഒരാൾക്ക് എവിടെയാ സുഖം ഉണ്ടാവുക എന്നാണ്. അപ്പോ ഭഗവാനുമായിട്ട് ആ കൃഷ്ണാവബോധത്തിൽ ബന്ധപ്പെടാത്ത ആൾക്ക് ദിവ്യബുദ്ധി ഉണ്ടാവില്ല, ഉറച്ച മനസ്സുണ്ടാവില്ല. അങ്ങനെ വരുമ്പോ സമാധാനം കൈവരിക്കാൻ സാധിക്കില്ല. സമാധാനം ഇല്ലെങ്കിൽ സുഖവുമില്ല എന്നാണ്. അപ്പൊ നമ്മുടെ ഓരോ പ്രവൃത്തിയും ഭഗവാന് സമർപ്പിച്ചു വേണം ചെയ്യാൻ. എന്റെ ഉള്ളിലുള്ള ഈശ്വരൻ എനിക്ക് സുരക്ഷിതത്വം നൽകുമെന്നുള്ള ഉറപ്പുണ്ടല്ലോ, ആ ഉറപ്പ് നമ്മുടെ വ്യാകുലതകളൊക്കെ അകറ്റും. ഇതാണ് വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയണത്. അപ്പൊ എന്ത് വേണം? എല്ലാ പ്രവൃത്തി ചെയ്യുമ്പോഴും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക, ഭഗവാനിൽ മനസ്സൂന്നിക്കൊണ്ട് ചെയ്യുക. എന്റെ ഉള്ളിലുള്ള ഈശ്വരൻ എനിക്ക് സുരക്ഷിതത്വം നൽകും എന്നുള്ള ആ ഒരു ദൃഢ വിശ്വാസം ഉണ്ടാവുക. അങ്ങനെ വരുമ്പോ വ്യാകുലതകൾ ഉണ്ടാവില്ല. ഇതാണ് വ്യവസായാത്മിക ബുദ്ധി. കൃഷ്ണാവബോധമില്ല എന്നുണ്ടെങ്കിൽ മനസ്സിനൊരു അന്തിമ ലക്ഷ്യമില്ല. അതിനാൽ മനസ്സ് എപ്പോഴും അസ്വസ്ഥമായിരിക്കും. അതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. അതാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. ശ്യാമസുന്ദര രൂപം ഭഗവാന്റെ. ഹരേ കൃഷ്ണ. 68ാമത്തെ ശ്ലോകം. തസ്മാദ്യസ്യ മഹാബാഹോ നിഗൃഹീതാനി സർവശ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യസ്തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. അതുകൊണ്ട് കൈക്കരുത്തുള്ളവനെ, ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. മറ്റൊരു പുതിയ വാക്ക് ഭഗവാൻ പരിചയപ്പെടുത്തുന്നു, സ്ഥിതപ്രജ്ഞൻ എന്നുള്ള. ആരാണ് സ്ഥിതപ്രജ്ഞൻ? ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. പ്രജ്ഞ സ്ഥിതമായിട്ടിരിക്കുക, പ്രജ്ഞയ്ക്ക് ചാഞ്ചല്യം ഇല്ലാണ്ടിരിക്കുക, സ്ഥിരമായിട്ടുള്ള ഒരു സ്ഥിരതയുള്ള പ്രജ്ഞയുള്ള ആള് സ്ഥിതപ്രജ്ഞൻ അല്ലെ. ഏതിലാണ് അയാളുടെ പ്രജ്ഞ സ്ഥിതമായിട്ടുള്ളത്? ഭഗവാനില് സ്ഥിതമായിട്ടുള്ള പ്രജ്ഞയുള്ള ആള്. അങ്ങനെയുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. അതുകൊണ്ട് കൈക്കരുത്തുള്ളവനെ, മഹാബാഹോ എന്നാണ് അർജുനനെ വിളിക്കുന്നത്. കൈക്കരുത്തുള്ളവനെ, ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. പരിശീലനം കൊണ്ട് ഒരാള് ഇന്ദ്രിയത്തിനെ നിയന്ത്രിക്കാൻ ഉള്ള ആ ഇന്ദ്രിയ നിയന്ത്രണം നേടണം. മനുഷ്യ പ്രയത്നം കൊണ്ടൊന്നും ഈ ഇന്ദ്രിയങ്ങളെ ഒതുക്കാനാവില്ല. ഭഗവത് സേവന നിരതമാക്കണം ഓരോ ഇന്ദ്രിയങ്ങളെയും. കൃഷ്ണാവബോധം കൊണ്ട് മാത്രമേ വ്യക്തി സ്ഥിതപ്രജ്ഞനാവുന്നുള്ളൂ. വിശ്വാസ്യനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ കീഴിൽ പരിശീലിക്കേണ്ട ഒരു കലയാണ് ഇന്ദ്രിയ നിയന്ത്രണം, ആർട്ട് ഓഫ് ലിവിങ് അല്ലെ. ആ ഇന്ദ്രിയ നിയന്ത്രണം എന്നുള്ളത് ഒരു കലയാണ്. അതൊരു പ്രാമാണികനായ ആചാര്യനിൽ നിന്ന് നമ്മൾ പരിശീലിക്കേണ്ടതാണ്. അപ്പോ അങ്ങനെയുള്ള ആ ഇന്ദ്രിയ നിയന്ത്രണം സാധിച്ചവ, ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആള് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയും. വിഷയചിന്തകള് അതുപോലും നമ്മൾ ഒഴിവാക്കണം. ബാഹ്യമായിട്ടുള്ള ഇന്ദ്രിയ നിഗ്രഹം കൊണ്ടൊന്നും പ്രയോജനമില്ല. ഞാൻ ഇനി അങ്ങനത്തെ കാര്യങ്ങളൊന്നും കാണില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ കണ്ണടച്ചു വിചാരിക്കുക. എന്നാ മനസ്സിലോ അതെല്ലാം ഇങ്ങനെ മിന്നി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിലോ കാര്യമില്ല അല്ലേ. അപ്പോ നമ്മള് അത് ബാഹ്യമായിട്ടുള്ള ഒഴിവാക്കലല്ല വേണ്ടത്, ആന്തരികമായിട്ടുള്ള ഒഴിവാക്കലാണ് അല്ലെ. രാഗദ്വേഷമൊക്കെ വിമുക്തമാക്കുക, അങ്ങനെ സാധിക്കണം. ഈ ശരീരമാണ് താനെന്നുള്ള ബോധത്തില് ഒന്നും അവകാശപ്പെടാതിരിക്കുക. ഈ ലോകത്തില് ഒരു വസ്തുവിലും ഉടമസ്ഥാവകാശം ഇല്ലാതിരിക്കണം. നമ്മുടെ ഈ ശരീരം പോലും നമ്മുടേതല്ല, ഇവിടെ കാണുന്നതെല്ലാം ഭഗവാന്റേതാണ് എന്നുള്ള ആ ഒരു ബോധം ഉണ്ടാവണം. ഒന്നിലും എൻ്റെ വീട്, എൻ്റെ അങ്ങനെയൊന്നുള്ള ആ ഉടമസ്ഥ അവകാശം നമ്മൾ കരുതരുത്. അത് നമ്മുടെ അല്ല, ഇവിടെയുള്ള ഒന്നും തന്നെ എന്ന് നമ്മൾ അറിയണം. ഹരേ കൃഷ്ണ. ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയോഗിക്കുക അഥവാ കൃഷ്ണാവബോധത്തിൽ മുഴുകുക വഴി മാത്രമേ ഒരാൾക്ക് ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാൻ കഴിയൂ. ശത്രുക്കളെ ഒതുക്കുന്നത് കൂടുതൽ ശക്തി കൊണ്ടാണ്. ഇന്ദ്രിയങ്ങളെ മനുഷ്യ പ്രയത്നം കൊണ്ട് ഒതുക്കാനാവില്ല. അതിന് അവയെ ഭഗവത് സേവനത്തിൽ എപ്പോഴും ഏർപ്പെടുത്തുക മാത്രമാണ് ഉപായം. കൃഷ്ണാവബോധം കൊണ്ട് വേണം സ്ഥിതപ്രജ്ഞനാകാൻ. കൃഷ്ണാവബോധം അല്ലെ, നമ്മുടെ അവബോധം ഭഗവാനിൽ ഉറയ്ക്കണം. അപ്പോഴാണ് സ്ഥിതപ്രജ്ഞനാവുക. വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തിൽ പരിശീലിക്കേണ്ടതാണ് ഈ കല. സാധകൻ അല്ലെങ്കിൽ മുക്തിക്ക് യോഗ്യനായവൻ എന്ന് അയാളെ വിളിക്കാം. ഹരേ കൃഷ്ണ. അപ്പോ ഹരേ കൃഷ്ണ.
അപ്പൊ ഇന്ദ്രിയ നിയന്ത്രണം നമ്മൾ പറഞ്ഞു, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, ഏതെങ്കിലും ഒന്ന് നിയന്ത്രിക്കാൻ പോലും വളരെ വിഷമാണ്. കാരണം എന്താ, അതൊക്കെ വളരെ പവർഫുൾ ആണ്. നമ്മൾക്ക് വിചാരിച്ചാലൊന്നും പെട്ടെന്ന് നിയന്ത്രിക്കാൻ പറ്റില്ല. പരിശീലനം കൊണ്ട് മാത്രമാണ് സാധിക്കുള്ളൂ. ഒരു ഇന്ദ്രിയത്തിനെ നിയന്ത്രിച്ചാൽ തന്നെ അതിയായ ശക്തിയാണ് നമുക്ക് ലഭിക്കുക എന്നുള്ളതിന് ഒരു ഉദാഹരണം പറയാം. ഗാന്ധാരി, നമുക്കറിയാം, ഗാന്ധാരി ദേവി അല്ലെ, മഹത് വ്യക്തിയാണ്. വിവാഹത്തിന് മുമ്പ് തന്നെ അവര് കണ്ണുകൾ അടച്ചു കെട്ടി അല്ലെ. കാരണം എന്താ, അവരുടെ പ്രതിശ്രുത വരൻ അന്ധനാണ് എന്ന്, ധൃതരാഷ്ട്രര് അന്ധനാണ് എന്നറിഞ്ഞുകൊണ്ട് ഗാന്ധാരി വിവാഹത്തിന് മുമ്പേ കണ്ണുകൾ അടച്ചു കെട്ടാണ്. അങ്ങനെ ഇവിടം വരെ ജീവിച്ചു അല്ലെ. 101 മക്കളുണ്ടായി, ഇവിടം വരെ ജീവിച്ചു. അവരിതുവരെ കണ്ണു തുറന്നിട്ടില്ല. യുദ്ധത്തില് ദുര്യോധനൻ തോൽക്കാറായ ഘട്ടത്തില് ഗാന്ധാരി പറയുന്നുണ്ട്, മോനെ, നീ എന്റെ മുന്നിൽ പൂർണ്ണ നഗ്നനായിട്ട് വരിക, ഞാൻ എന്റെ കണ്ണിന്റെ കെട്ടഴിച്ച് മുഴുവൻ ബലവും നിന്റെ ശരീരത്തിലേക്ക് ആവാഹിക്കും, പിന്നെ നിന്നെ വധിക്കാൻ ആർക്കും ആവില്ല എന്ന് പറയാണ്. ശരി അമ്മയെന്ന് പറഞ്ഞിട്ട് എന്ന് പറഞ്ഞിട്ട് പോവാണ്. യുദ്ധം നിർത്തി സന്ധ്യാവേളയിൽ അമ്മയെ കാണാൻ പോയപ്പോ അമ്മ പറഞ്ഞതാണ്. അങ്ങനെ ശ്രീകൃഷ്ണൻ ഇത് എല്ലാ കൗശലവും ഉണ്ടല്ലേ, അറിയാലോ. അങ്ങനെ ദുര്യോധനൻ അമ്മയെ കാണാൻ പോവാണ്. അപ്പൊ കൃഷ്ണൻ മുമ്പില് നിൽക്കണു. അപ്പൊ ചോദിച്ചു, എന്താ ദുര്യോധന ഈ രൂപത്തില്? അല്ല, അമ്മ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അത് നീ മകനൊക്കെ തന്നെ, എന്നാലും നീ വലിയ പുരുഷനല്ലേ. അയ്യയ്യേ, മോശം, അമ്മയുടെ മുമ്പില് ഇങ്ങനെ ഒരു ഇല കൊണ്ടെങ്കിലും നഗ്നത മറയ്ക്കൂ എന്ന് പറയാണ്. അപ്പൊ ദുര്യോധന ശരിയാണ് എന്ന് വിചാരിച്ചു. അങ്ങനെ ഗാന്ധാരി കണ്ണു തുറന്നപ്പോഴ് ആ ശരീരം ആകെ തന്റെ കണ്ണുകൾ ഓടിച്ചു. ദുര്യോധന, നീ ഇല വെച്ച് മറച്ച ആ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം ദുർബലമായേക്കാം, ബാക്കി ഭാഗമെല്ലാം വജ്രം പോലെ ബലപ്പെട്ടു എന്ന അമ്മ പറയാണ്. ഭീമൻ തുടഭാഗം തകർത്തിട്ടാണ് ദുര്യോധനനെ വധിക്കുന്നത്. ഒരു ഇന്ദ്രിയ നിയന്ത്രണം കൊണ്ട് തന്നെ എത്ര ബലമാണ് നമുക്ക് ഉണ്ടാവുന്നത് എന്നുള്ളതിന്റെ ഒരു ഉദാഹരണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. മാതാജി കുറച്ച് സ്ലോ പറയോ, ഐ മീൻ ഫാസ്റ്റാ, അത് കുറച്ച് സ്ലോ ഒന്ന് വിവരിക്കോ, സ്ലോ ആയിട്ട്. അതെയോ, ഇത് കുറച്ച് ലെങ്തി ചാപ്റ്റർ ആയിരുന്നു, അതുകൊണ്ട് കുറച്ച് ഫാസ്റ്റ് ആയതാണ്. 1 മണിക്കൂറിൽ നമ്മൾക്ക് തീരണ്ടേ. അടുത്ത ദിവസം മുതൽ ഇത്രയും ശ്ലോകങ്ങൾ ഇല്ല. അടുത്ത അധ്യായങ്ങളില് കുറവ് ശ്ലോകങ്ങളേ ഉള്ളൂ. ഇത് കൂടുതൽ ശ്ലോകങ്ങൾ കവർ ചെയ്യേണ്ടതുള്ളത് കൊണ്ട് കുറച്ച് ഫാസ്റ്റ് ആയി പോയിട്ടുണ്ട്. ഇന്നലെയും എനിക്ക് തോന്നി കുറച്ച് വേഗത്തിലാണ് ക്ലാസ് പോകുന്നതെന്ന്. ആണോ? മനസ്സിലാക്കാൻ പ്രയാസമുണ്ടോ? പോയിന്റ്സ് ഒന്നും എഴുതിയെടുക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് നോട്ട് ചെയ്യാൻ പറ്റില്ല. അതിന് ക്ലാസ് ഒന്നും കൂടെ കേൾക്കേണ്ടി വരും. അതിന് ക്ലാസ് ഒന്നും കൂടെ കേൾക്കേണ്ടി വരും. അതിനാണ് റെക്കോർഡ് ഇട്ട് തരുന്നത്. ഗ്രൂപ്പില് റെക്കോർഡ് കാണുന്നില്ലേ? അപ്പൊ അതില് റെഫർ ചെയ്യാൻ പറ്റും മനസ്സിലാവാത്ത ഭാഗങ്ങള്. കഴിയുന്നതും സ്പീഡ് കുറയ്ക്കാൻ ശ്രമിക്കാം. പക്ഷെ ഇത് സമയപരിധി നോക്കേണ്ടതുള്ളത് കൊണ്ട് 1 മണിക്കൂറിനകം ഒരു ചാപ്റ്റർ തീർക്കണം എന്നുള്ളത് കൊണ്ട് അങ്ങനെ ചെയ്യുന്നതാ. വേറെന്തെങ്കിലും? മാതാജി, ഞാൻ ആദ്യമായിട്ടാണ് ക്ലാസ്സിൽ കയറുന്നത്. ഇന്നലെ 9 ചിഹ്നങ്ങൾ പറഞ്ഞതൊന്ന് പറഞ്ഞു തരാമോ? ധർമ്മചക്രം, കപിധ്വജം, ശംഖൻ, ചക്രം, ഗാന്ധീവം. 5ാമത്തെ എന്താ? ഒന്ന് പറഞ്ഞു കൊടുക്കൂ ആരെങ്കിലും. എനിക്കും കിട്ടിയില്ല ഇന്നലെ, ഞാനും ഇന്നലെ. മാതാജി, മഹാരഥം, ധർമ്മക്ഷേത്രം, കവിധ്വജം, ശംഖ്, ഗാന്ധീവം, ചിത്തജീവിത, മോക്ഷദ ഏകാദശി, ഭാഗ്യലക്ഷ്മി, ഋഷികേശ. പറഞ്ഞതാ 5 ഏതാ? 5 എന്താ? നിർത്തി പറഞ്ഞതാ. രക്തജീവിത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 പക്ഷത്തും സ്വന്തം ജീവൻ ത്യജിക്കാൻ പോലും സന്നദ്ധരായ ആൾക്കാരുണ്ട് ആ യുദ്ധത്തിന്റെ 2 പക്ഷത്തും. അതാണ് രക്തജീവിത എന്ന് പറയുന്നത്. ധർമ്മക്ഷേത്രം, കപിധ്വജം, അങ്ങനെയല്ലേ മാതാജി? അതെ അതെ അതെ. അടുത്ത 5ാമത്തെ എന്താ പറഞ്ഞത്? കേട്ടില്ലായിരുന്നു. ഗാന്ധീവം. പിന്നീട് അടുത്തത് ദേവദത്തം.
ദേവതത്വം. ഒന്ന് പറയാമോ? ഇന്നത്തെ മാതാ അഡ്മിൻമാര് ജൂലി മാതാജി ഒന്നാമത്തെ ദിവസത്തെ റെക്കോർഡ് ഒരു വട്ടം കൂടെ ഇട്ട് കൊടുക്കൂ ഗ്രൂപ്പിലെ. അപ്പൊ ഇന്ന് ചേർന്നവർക്ക് അത് കാണാലോ. അത് നല്ലതല്ലേ മാതാജി? അത് ഒന്നാമത്തെ ദിവസത്തെ ക്ലാസ്സിന്റെ ഒന്നും കൂടെ റെക്കോർഡ് ഇട്ടാല് ഇന്ന് ജോയിൻ ആയവർക്ക് അതുകൂടെ കേട്ടാൽ എല്ലാം ക്ലിയർ ആവും. അത് അങ്ങനെ പറയാമോ? ഹരേ കൃഷ്ണ. അപ്പോ 2-ാം അധ്യായം ഭഗവത്ഗീതയുടെ മുഴുവൻ സാരമാണ് എന്ന് പറഞ്ഞു, സംഗ്രഹമാണ് എന്ന് പറഞ്ഞു. എന്നാൽ ഇത് കഴിയുമ്പോൾ ഭഗവത്ഗീത അവസാനിച്ചില്ല. അർജുനൻ സംശയങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു, ഭഗവാൻ അതിന് മറുപടി നൽകിക്കൊണ്ടേയിരിക്കുന്നു. നാളെ 3-ാം അധ്യായം കർമ്മയോഗമാണ്. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. അപ്പോ ഇന്നത്തെ ചോദ്യോത്തരങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ചോദ്യോത്തരങ്ങൾ വായിച്ചോളൂ. പരമാത്മാവിന്റെ 3 ഭാഗങ്ങൾ. ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവൻ. അതെ. അടുത്തത് ഭഗവൻ എന്ന വാക്കിനെ നിർവചിക്കുന്നത് എങ്ങനെയാണ്? ആരാണ്? അത് ഭഗവാന്റെ ആറ് ഭാഗമായിട്ടല്ലേ നിർവചിക്കുന്നത്? ഐശ്വര്യം, സമ്പത്ത്, ഐശ്വര്യം, വീര്യം, യശസ്, ജ്ഞാനം, വൈരാഗ്യം ഒക്കെ അല്ലേ മാതാജി? അതെ അതെ, 6 എണ്ണം. അതിനകത്ത് ആ ഭഗവാന്റെ വാക്കിനെ വൈരാഗ്യം എന്ന് പറയുമ്പോ അത് നമ്മള് മനസ്സിലാക്കിയേക്കുന്ന വൈരാഗ്യം തന്നെയാണോ അവിടെ? അല്ല, പക വൈരാഗ്യം അത് നമ്മുടെ വൈരാഗ്യം. ഇത് രാഗമില്ലാതിരിക്കുക. ഭഗവാൻ എല്ലാം ഉണ്ട് ഭഗവാനെ, അല്ലേ? ഈ പ്രപഞ്ചം, ഈ ബില്യൺസ് ആൻഡ് ബില്യൺസ് ഓഫ് യൂണിവേഴ്സ് എല്ലാം ഭഗവാന്റെ അണ്ടറിലുള്ളതാ, അല്ലേ? പക്ഷെ ഭഗവാൻ ഇതിനോടൊന്നും രാഗമില്ല, ഭഗവാൻ ഇതിനോടൊന്നും ആസക്തിയില്ല. വൈരാഗ്യം എന്ന് പറയുന്നത് അതാണ്. ഹരേ കൃഷ്ണ. അർജുനൻ ഭഗവാനെ ഗുരുവായി സ്വീകരിക്കുന്ന ശ്ലോകം ഏതാണ്? ഏതാ? 7-ാമത്തെ ശ്ലോകം. 7-ാമത്തെ. അത് കാർപ്പണ്യ ദോഷ സ്വഭാവം. അതെ, കാർപ്പണ്യ ദോഷം. ജീവാത്മാക്കൾ എത്ര തരം? 84 ലക്ഷം. 2:13 ആത്മാവിനെ പറ്റിയിട്ട്, ആത്മാവിന്റെ ആ അനശ്വരത അതാണ് പറയണത്, അല്ലേ? ആത്മാവിനെ ഒരിക്കലും, ആത്മതത്വമാണ് അതിൽ പറയണത്, ആത്മാവിനെ കുറിച്ചാ പറയണത്. അടുത്തത് സംയോഗം എന്നാൽ എന്താണ്? എന്തെല്ലാം കൊണ്ടാണ് ഭൗതിക ശരീരം നിർമ്മിച്ചിരിക്കുന്നത്? ഭൗതിക ശരീരം, പഞ്ചഭൂതം, അത് എന്തൊക്കെയാന്ന് പറയാം. എന്തൊക്കെയാണ്? ഭൂമി, ആകാശം, വായു, അഗ്നി, അഗ്നി, വായു, ജലം, അഗ്നി. അതെ, അങ്ങനെയുള്ള പഞ്ചമഹാഭൂതങ്ങൾ കൊണ്ടാണ് നമ്മുടെ ശരീരം. മാതാജി, ഞാൻ മാതാജി ഓഫീസിലാണ്, ലീവ് ചെയ്യാണ് കേട്ടോ മാതാജി, ഞാൻ പോവാണേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 14 പറയുന്ന ശ്ലോകത്തിൽ അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കാൻ വേണ്ടി പറഞ്ഞ ഏത് കാരണത്തിലുള്ള ഉത്തരമാണ് ഭഗവാൻ പറയുന്നത്? എന്താ? 7-ാമത്തെ ചോദ്യം. 2:14 പറയുന്ന ശ്ലോകത്തിൽ അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കാൻ വേണ്ടി പറഞ്ഞ ഏത് കാരണത്തിനുള്ള ഉത്തരമാണ് ഭഗവാൻ പറയുന്നത്? എന്താണ്? കർത്തവ്യത്തെ കുറിച്ചും ആശയക്കുഴപ്പത്തിലാണ്. ക്ഷണികങ്ങളായിട്ടുള്ള സുഖദുഃഖങ്ങളൊക്കെ വരുന്നത് ദീക്ഷയോടെ നമ്മൾ സഹിക്കണം. അതൊക്കെ അപ്പൊ ഇന്ദ്രിയങ്ങളുടെ അനുഭൂതി, അത് ആ ക്ഷണികങ്ങളായിട്ടുള്ള സുഖദുഃഖങ്ങളുടെ വരവ് എന്തുപോലെയാ? മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയാണ്. അതൊക്കെ അസ്വസ്ഥനാവാതെ അതൊക്കെ നേരിടണം, സഹിക്കണം. സഹിക്കാൻ ഒരാൾ തയ്യാറാവണം. അതാണ് 14-ാമത്തെ ശ്ലോകം പറയുന്നത്.
ആത്മാവിന്റെ പ്രത്യേകതകൾ 8. ആത്മാവിനെ ആർക്കും നശിപ്പിക്കാൻ സാധിക്കില്ല അല്ലേ? അഗ്നിക്ക് മരണമില്ല. അസ്ത്രങ്ങൾ കൊണ്ട് മുറിക്കാൻ പറ്റില്ല, ആയുധങ്ങൾ കൊണ്ട് ജനിക്കണില്ല, മരിക്കണില്ല. ശാശ്വതനാണ്, ആദിമനാണ്, അജനാണ്. 9 പറഞ്ഞാട്ടെ. 9 സമൂഹം, മോഹമില്ലാത്ത കാര്യ വിവേകമില്ലായ്മ, അതാണ് സമ്മോഹം. അടുത്തത് ആരാണ്? ഇന്ദ്രിയങ്ങളെ അവയുടെ മാറ്റാൻ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് പ്രജ്ഞൻ. ഇനി ഏതാ? കഴിഞ്ഞോ? പറയോ ഏഴാമത്തെ? ഏഴാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ പറഞ്ഞു കൊടുക്കൂ ആരെങ്കിലും. ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളെ. ഏഴാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ 2 മുതൽ 14. സമചിത്തതയോടെ സഹിക്കാൻ പഠിക്കണം ഒരാൾ. സുഖങ്ങളെ കുറിച്ച് ഇനി എന്തെങ്കിലും ഇനിയുണ്ടോ ക്വസ്റ്റ്യൻ? എല്ലാവരും വീഡിയോ ഓൺ ചെയ്ത് ക്ലാസ്സിൽ ഇരിക്കണം എന്ന് പറഞ്ഞിട്ട് ചെയ്യാറുണ്ടോ? 10ാമത്തെ ആൻസർ ഒന്നും കൂടി പറഞ്ഞു തരുമോ? 10ാമത്തെ ക്വസ്റ്റ്യൻ വായിക്കൂ. ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. അതെ. കഴിഞ്ഞോ? ക്വസ്റ്റ്യൻസ് എല്ലാം കഴിഞ്ഞോ? ഹരേ കൃഷ്ണ. അപ്പൊ ഇനി എന്തെങ്കിലും സജഷൻസ്? സ്പീഡ് കൂടി എന്നാണ് പറയണേ അല്ലേ? സ്പീഡ് കുറച്ചാ പിന്നെ നമുക്ക് 1.5 മണിക്കൂർ വേണ്ടി വരും ക്ലാസ് കഴിയാൻ. അല്ല, ഇന്ന് മാതാജി കുറച്ചൊരു സ്പീഡ് ഇന്ന് ഫാസ്റ്റ് ആക്കിയതാ. കാരണം ഇന്ന് വലിയ ലെങ്തി ചാപ്റ്റർ ആണ് ഇന്നത്തെ. രണ്ടാമത്തെയും 18ാമത്തെയും ചാപ്റ്റേഴ്സിൽ ശ്ലോകങ്ങൾ വളരെ കൂടുതലാ. ഇനിയുള്ളതിലൊന്നും വലിയ അത്രയ്ക്ക് ടഫ് അല്ല. ശരി മാതാജി. ഓക്കെ മാതാജി. കൃഷ്ണ മാതാജി പ്രണാമം. പ്രണാമം. ജൂലി മാതാജി എല്ലാവരുടെയും പേര് കിട്ടിയോ? കിട്ടാനുണ്ട് മാതാജി. ഈ കനകമ്മ നാണിയമ്മ ഒന്ന് പറയണേ പേര്. എനിക്ക് വിളിച്ചായിരുന്നു തന്നെ. ഒന്ന് നമ്പർ പറഞ്ഞ മാതാജി. കനകമ്മ 860. മാതാജിക്ക് തന്നിട്ടുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. കനക മാതാജിയുടെ പേരൊക്കെ ഇന്നലെ ഓൾറെഡി എഴുതി തന്നിട്ടുണ്ട്. ഉണ്ട്. ശരി. ഈ പിന്നെ ഫോണിന്റെ പേര് കേറിയിട്ടുണ്ട്. 1 2 3 4 5 6 മണിപുഷ്പ മാതാജി പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് എക്സാമിന് നോക്കാന്ന് പറഞ്ഞു. ഷിംന മാതാജിയുടെ പേരൊന്ന് നമ്പർ ഒന്ന് പറയോ? ഷിംന. നവമിക്ക് അറ്റൻഡൻസ് കിട്ടുമല്ലോ മാതാജി? കിട്ടും. ഷിംന മാതാജി 1+1+ കുമാരി സുഷമ TP